നമ്മളെ ഇപ്പം എല്ലാം സുന്നി എന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ മഹാനായ താജുൽ ഉലമ അവരാണ് ഈ കർണാടകത്തിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനം നടത്താൻ SSFൻ്റെ യൂണിറ്റ് രൂപീകരിക്കാൻ വേണ്ടി താജുൽ ഉലമ പോയിട്ടുണ്ട്. അറിയോ നിങ്ങൾക്ക്? ഞാനവിടെ കൂടെ പോയി. എന്നിട്ട് താജുൽ ഉലമ പറഞ്ഞ വാക്കെന്തറിയോ? എന്നെക്കൊണ്ട് ഞാനിവിടെ വന്നതുകൊണ്ട് ഒരു SSFൻ്റെ യൂണിറ്റ് ഉണ്ടാക്കി ഇവിടെയുള്ള കുട്ടികളൊക്കെ സുന്നത്ത് ജമാഅത്തിലായാൽ അതാണ് എനിക്ക് നേട്ടം. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. എൻ്റെ വയസ്സോ എൻ്റെ രോഗമോ പ്രശ്നമല്ല. SYSൻ്റെ എത്രയോ സ്ഥലത്ത് ഉണ്ടാക്കാൻ വേണ്ടി അവർ പോയിരുന്നു. ആ നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പദവി നൽകി അല്ലാഹു ആദരിച്ച താജുൽ ഉലമയുടെ ശേഷം സുന്നത്ത് ജമാഅത്തിൻ്റെ രംഗത്ത് നമുക്ക് ശക്തമായി മുമ്പിൽ നിന്നുകൊണ്ടിരുന്ന താജുൽ ഫുഖഹ, അല്ലാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ മരണം ആലിമീങ്ങളെയും പ്രവർത്തകന്മാരെയും സങ്കടത്തിലും വേദനയിലും ആക്കും. ഇപ്പോഴും നമ്മളെ മനസ്സിന്ന് ഉസ്താദ് മരണപ്പെട്ടു പോയെന്ന് തോന്നുന്നേയില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇവിടെയുള്ള ആലിമീങ്ങളും മറ്റുള്ളവരെല്ലാം നിങ്ങളോട് പറയും, ഉസ്താദിന് വേണ്ടി ദുആ ഇറക്കുക. ഉസ്താദ് കാണിച്ചു തന്ന ആദർശം ശക്തമായി നമ്മൾ നിലനിർത്തുക. ആര് മുമ്പിലും ഉസ്താദ് തലകുനിച്ചിട്ടില്ല. ഒരു പണക്കാരൻ്റെയും കോടീശ്വരൻ്റെയും രാഷ്ട്രീയക്കാരൻ്റെ മുമ്പിലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ജഡ്ജ്മെൻറ്റ് പറയുന്ന വിഷയത്തിൽ ഒരാളെയും ഉസ്താദ് കൂശിച്ചില്ല. താജുൽ ഉലമയുടെ അതേ കർക്കശമായ നിലപാട് അത് നമ്മൾ നേരിട്ട് താജുൽ ഉലമയിൽ നിന്ന് 10-30 വർഷം കണ്ടു. അതിനുശേഷം താജുൽ ഫുഖഹായിൽ നിന്നിട്ട് കണ്ടു. അല്ലാഹു ആ ആദർശവും ധീരതയും നമ്മുടെ നേതൃത്വത്തിന് അല്ലാഹു നിലനിർത്തി തരട്ടെ. നമുക്ക് അല്ലാഹു നിലനിർത്തി തരട്ടെ. ഉസ്താദ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇൽമാണ്. ഉസ്താദിൻ്റെ മുഴുവൻ സമയം ഇൽമിന് വേണ്ടി ചെലവഴിച്ചു. അതാണ് ബേക്കൽ ഉസ്താദ്. ആലിമീങ്ങളെ മുതഅല്ലിമീങ്ങളെ നമ്മളും ആ മാർഗത്തിലേക്ക് തിരിയണം. ഏതെങ്കിലും കിതാബുകൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ ഞാൻ നോക്കിയിട്ട് എന്തോ ആയിറോനില്ല എന്ന് പറഞ്ഞിട്ട് കുത്തിരിക്കണ്ട. ആക്കുന്നതും ആക്കാതിരിക്കുന്നതും ഒക്കെ അള്ളാഹുവാണ്. നമ്മളെന്താക്കുക നോക്കിക്കൊണ്ടിരിക്കും. ഇപ്പം പിന്നെ കിതാബ് വേണ്ട, വാട്സപ്പിൽ മൊബൈലിൽ തന്നെ എല്ലാ കിതാബും ഉണ്ടെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, എവിടെ എന്തൊക്കെയുള്ള ഇൽമു നോക്കിക്കൊണ്ടിരിക്കുക, കിതാബ് നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മളൊക്കെ ചെയ്യണം. ഇൽമു വർദ്ധിപ്പിക്കണം. ദീനിൻ്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും നമ്മൾ തയ്യാറാകാൻ പറ്റുകയില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയത്തിൽ വളരെ കർക്കശമായ നിലപാട് ആ മഹത്തുക്കൾ സ്വീകരിച്ചത് തന്നെ നമ്മൾ തുടരുകയും വേണം എന്ന് ഈ സമയത്ത് നിങ്ങളെ ഓർമ്മപ്പെടുത്തി. നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദീഖിനെ പോലെയുള്ള കുറേ സിദ്ദീഖുമാരും കുറേ പ്രവർത്തകന്മാരും നമ്മൾക്കെല്ലാ നാട്ടിലും വേണം. അവരുടെ സമ്പത്തും അവരുടെ യുവത്വവും അവരുടെ സമ്പർക്കവും എല്ലാം ദീനിന് വേണ്ടി, ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ള മഹബത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാം ചെലവഴിക്കുന്ന ആളുകൾ നമുക്ക് വേണം. സമ്പത്ത്, അതുപോലെ തന്നെ യുവത്വം, അതേപ്രകാരം തന്നെ തൻ്റെ കൂട്ടുബന്ധങ്ങൾ, നമ്മളെ കൂട്ടുകെട്ടിലൂടെ ബന്ധത്തിലൂടെ ഒരാൾ നന്നാവണം. അതിനാണ് സംഘാടകരും എല്ലാവരും കൂടി ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ കൊണ്ട് ഒരാൾ മോശമായിക്കൂടാ. ആ നിലക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദീഖ് ഇത്രയും പരിപാടി, ഇത്രയും നല്ലൊരു മജ്ലിസും പരിപാടിയും സംഘടിപ്പിക്കുമ്പോൾ നമ്മളതെല്ലാം സഹകരിക്കുകയും കൂട്ടുനിൽക്കുകയും വേണം, വിജയിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും കച്ചവടത്തിലും ഏർപ്പാടിലും കുടുംബത്തിലും ആയുസ്സിലും സമ്പത്തിലും എല്ലാം അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, വർദ്ധനവ് കൊടുക്കട്ടെ, ദാരിദ്ര്യത്തെ തൊട്ട് അല്ലാഹു കാക്കട്ടെ. ആഫത്ത്, ബലാല്, മുസീബത്ത്, അടങ്ങേറ്, ഫിത്ന, ശർറ്, സിഹർ എല്ലാം അല്ലാഹു ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ബാത്തിലാക്കി കളയട്ടെ.
എല്ലാ ഖൈറിന്റെ വഴിയും അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. നമുക്കും അദ്ദേഹത്തിനും അള്ളാഹുവിന്റെ ദീനിന്റെ ഖിദ്മത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എല്ലാ തെറ്റുകുറ്റങ്ങൾ നമുക്കും അവർക്കും അള്ളാഹു പുറത്തു തരട്ടെ. നമ്മളെയും നമ്മളെ കൂട്ടുകുടുംബങ്ങളെയും നമ്മെ സ്നേഹിക്കുന്ന നാട്ടിലും വിദേശ നാടുകളിൽ എവിടെയെല്ലാം ഉണ്ടോ എല്ലാവരെയും, എല്ലാ ദീനിന്റെ ഖാദിമീങ്ങളെയും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മാരകമായ കൊറോണ വൈറസ് അള്ളാഹു ലോകത്തുനിന്ന് ഉയർത്തിക്കളയട്ടെ. മുതഅല്ലിമീങ്ങൾക്കും മദ്രസ മക്കൾക്കൊക്കെ വന്ന് പഠിക്കാനുള്ള ദർസും മദ്രസയും കോളേജുകളൊക്കെ തുടങ്ങി പ്രവർത്തിക്കുന്ന ഒരവസ്ഥ ഈ മജ്ലിസ് കാരണമായി അള്ളാഹു ഉണ്ടാക്കി തരട്ടെ. നമുക്കെല്ലാം മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാൻ തന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുഖം കണ്ടുകൊണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തി തിരുമാറാകട്ടെ. നമ്മൾ വഫാത്തായി പോയ താജുൽ ഫുഖാ ഉസ്താദിന്റെ ദറജ അള്ളാഹു ഉയർത്തിക്കളയട്ടെ. ആനായ താജുൽ ഉലമ, താജ് നൂറുൽ ഉലമ എല്ലാവരെയും ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. നമ്മൾ മരണപ്പെട്ട എല്ലാവരുടെയും ഖബറുകൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മളെല്ലാം അള്ളാഹു അവന്റെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൊട്ടിത്തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ പരിപാടികൾക്ക് എല്ലാവിധ സന്തോഷങ്ങളും നേർന്നു നിർത്തുന്നു. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ് എനിക്ക് ബേനമായ ഉപദേശം അള്ളാഹു ഉസ്താദ് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ഞങ്ങളെ സദസ്സിക്ക് ബഹുമാനപ്പെട്ട ഡോക്ടർ സൈനി ഉസ്താദ് ബന്ധുണ്ട്. ഒരു ചെറിയ രൂപത്തിൽ റസൂലുള്ളാഹിനെ മധുഹും അതുപോലെ ബേക്കർ ഉസ്താദ് അനുസ്മരണമൊക്കെ ഉസ്താദിനെ വിളിച്ചിട്ടുണ്ടല്ലോ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വളരെ ബഹുമാനമുള്ള സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, പരിശുദ്ധമായ ഈ മജ്ലിസിൽ അള്ളാഹുവിൻ്റെ ഹബീബിനെ സംബന്ധിച്ചുള്ള മദ്ഹകൾ പാടി പറയാൻ പ്രത്യേകം ക്ഷണിക്കപ്പെട്ട ആളുകൾ ഇവിടെ ഉണ്ട്. ശുദ്ധമായ റബീഉൽ അവ്വൽ ഈ കോവിഡ് കാലത്ത് ഒരു ഗംഭീരമായ പരിപാടി നടത്താൻ നമുക്ക് സാധിച്ചില്ലെങ്കിലും അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് അത്യാവശ്യം നല്ല മജ്ലിസുകൾ തന്നെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ലോകത്തിലുള്ള മുഴുവൻ ആശിഖുകളും അതിയായി സന്തോഷിക്കുകയും കൊണ്ടാടുകയും ചെയ്യുന്ന ഈ മഹത്തായ മീലാദ് സംഗമങ്ങൾ അല്ലാഹു തആല പൊരുത്തപ്പെടുന്ന ഏറ്റവും ഖൈറായ ഒരു അമലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനത്തിൽ സന്തോഷിക്കാതിരിക്കാൻ ഒരു മുസ്ലിമിനും സാധ്യമല്ല. നബി തങ്ങളുടെ ജനനത്തിൽ ഏറ്റവും അധികം സന്തോഷിച്ചത് സാക്ഷാൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. ലോകത്ത് ആദ്യമായി മൗലിദ് കൊണ്ടാടിയത് ആരാണെന്ന് ചോദിച്ചാൽ ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നത് കാണാം. അവ്വലുൻ നാസ് ഇഹ്തിഫാലൻ ലിമൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുവ റസൂലുൽ കരീം നഫ്സുഹു. ലോകത്ത് ആദ്യമായി നബി തങ്ങളുടെ മൗലിദ് ആഘോഷിച്ച ആൾ, നബി തങ്ങളുടെ ജനനത്തിൽ സന്തോഷിച്ച ആൾ, അതൊരു സാധാരണ സംഭവമല്ല, അതൊരു സ്പെഷ്യൽ സംഭവമാണ് എന്ന് ആദ്യമായി പ്രഖ്യാപിച്ച ആൾ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, സുഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമി യൗമിൽ ഇസ്നൈൻ. തിങ്കളാഴ്ചന്റെ നോമ്പിനെ സംബന്ധിച്ച് നബി തങ്ങളോട് ചോദിക്കപ്പെട്ടു, എന്തിന്റെ പേരിലാണ് തിങ്കളാഴ്ചന്റെ നോമ്പ് സുന്നത്താക്കിയത്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ദാലിക യൗമുൻ ഉലിദു ഫീഹി, അത് എന്നെ പ്രസവിച്ച ദിവസമാണ്. ഞാൻ ഈ ലോകത്തിലേക്ക് വന്ന ദിവസം ഒരു സാധാരണ ദിവസമല്ല. ആ ദിവസം നിങ്ങൾ എല്ലാ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ തിങ്കളാഴ്ചകളിലും ഞാൻ ഈ ലോകത്തേക്ക് വന്നു എന്ന കാരണം കൊണ്ട് നോമ്പ് പിടിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു. മാത്രമല്ല വയൗമുൻ ഉൻസില ഇലയ്യ ഫീഹി, പരിശുദ്ധ ഖുർആൻ എനിക്കിറങ്ങിയ ദിവസവും തിങ്കളാഴ്ചയാണ്. പ്രത്യേകമായ സംഭവങ്ങൾ ഉണ്ടാകുന്ന ദിവസങ്ങളെ പ്രത്യേകമായി കണ്ടുപിടിച്ച് ആദരിച്ച് ബഹുമാനിച്ച് കൊണ്ടു നടക്കുക എന്നത് ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിച്ചൊരു ശൈലിയാണ്. അതുകൊണ്ട് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ
അവരുടെ ജന്മദിനം ആഘോഷിക്കാൻ നമ്മളോട് പഠിപ്പിച്ചു. അതിനാവശ്യമായ ഒരു പുണ്യകർമ്മം, ആ ദിവസം നോമ്പിടിക്കൽ സുന്നത്താണല്ലോ. സുന്നത്തായ അമലുകൾക്ക് നല്ല പ്രതിഫലമുണ്ട്. മാത്രമല്ല അള്ളാഹുവിലേക്ക് മനുഷ്യൻ അടുക്കുന്നത് ഫർളുകളെ കൊണ്ടല്ല, സുന്നത്തായ അമലുകളെ കൊണ്ടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവിലേക്ക് അടുക്കാനും പ്രത്യേകമായ കൂലി കിട്ടാനുമൊക്കെ കാരണമാകുന്ന വലിയൊരു അമലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം എന്ന് പറയുന്നത്. അത് കൊണ്ടാടൽ മുഅ്മിനീങ്ങളുടെ ബാധ്യതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന ദിവസം ഒരാൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അയാളത്ര വലിയൊരു ഹതഭാഗ്യൻ ഈ ലോകത്ത് വേറെ ആരുമില്ല. ആ നിലയ്ക്ക് അൽഹംദുലില്ലാഹ് നമ്മുടെ സിദ്ദീഖ് സാഹിബ് അവറുകൾ നല്ലൊരു മജ്‌ലിസ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഷെയ്ഖുനാ താജുൽ ഫുഖഹാ ബേക്കർ ഉസ്താദിന്റെ അനുസ്മരണം കൂടി ഇന്നത്തെ ദിവസത്തിലുണ്ട്. 40ാമത്തെ ദിവസമാണ് ഇന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ആലിമ് അവരുടെ ഇൽമു കൊണ്ട് പ്രവർത്തിച്ചാൽ ഹസദ് പാടില്ലാത്ത മേഖലകളെ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. ഹസദ് എന്ന് പറഞ്ഞാൽ അത് വിറകിനെ തീ നശിപ്പിക്കുന്ന പോലെ നശിപ്പിക്കുന്ന വളരെ മോശമായ ഒരു സംഗതിയാണ് ഹസദ് എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, 2 കാര്യത്തിൽ ഹസദ് ജായിസാണ്, 2 കാര്യത്തിൽ അസൂയ പറ്റും. ഏതാണ് 2 കാര്യങ്ങൾ? ഒന്നാമത്തെ കാര്യം, ഒരു ആലിമാണ്, ആ ആലിം അവരുടെ ഇൽമു കൊണ്ട് നന്നായി പ്രവർത്തിക്കുന്നു. ആലിം ഇൽമനുസരിച്ച് പ്രവർത്തിക്കുകയും ആരുടെ മുമ്പിലും സത്യം പറയാൻ ഭയപ്പെടാതിരിക്കുകയും ചെയ്തുകൊണ്ട് ഒരു ആലിം അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ അത് അസൂയാവഹമായ ഒരു പ്രവർത്തനമാണ്. അതിൽ അസൂയ വെക്കാൻ പറ്റും. അയാൾ അങ്ങനത്തെ ആലിമാണ്. അയാളെ ഹക്ക് പറയാൻ ആരെയും പേടിക്കുന്നില്ല, മടിക്കുന്നില്ല. അയാളെ വായ് പൊത്തിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. അങ്ങനത്തെ ആളാണ് അയാൾ എന്ന് പറഞ്ഞിട്ട് അയാളുടെ പേരിൽ അസൂയ വെക്കാൻ പറ്റും. മറ്റൊന്ന്, അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം സമ്പത്ത് കൊടുത്തൊരു പണക്കാരൻ, ആ പണക്കാരൻ അയാളുടെ പണമനുസരിച്ച് കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, കുറെ ഹൈറായ കാര്യങ്ങൾക്ക് അദ്ദേഹം ചെലവാക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, സദഖ ചെയ്യുന്നു, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം ചെയ്യുന്നു. അതും അസൂയ വെക്കാൻ പറ്റിയ സംഗതിയാണ്. ഒരു പണക്കാരനെ കാണുമ്പോൾ അയാൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കണ്ടുകൊണ്ട് അസൂയ വെക്കാം, ആ അസൂയ തെറ്റില്ല. ഷെയ്ഖുനാ ബേക്കർ ഉസ്താദ് അസൂയാവഹമായ പ്രവർത്തനമാണ് നടത്തിയത്. ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ ഇൽമു കൊണ്ട് ഉസ്താദ് പ്രവർത്തിച്ചത്. ഫിഖഹിന്റെ മസ്അലകളിൽ തഹ്ഖീഖോടുകൂടി ഉസ്താദിന്റെ ഫത്വകൾ ആർക്കും ഒരു സംശയം വരുന്ന സമയത്ത് പോയി ചോദിക്കുന്ന സമയത്ത് എല്ലാ വിധത്തിലുള്ള ആധികാരികമായി മറുപടി പറയാനുള്ള ഉസ്താദിന്റെ കഴിവ്, ആ കഴിവിനെ ഉസ്താദ് ഉപയോഗപ്പെടുത്തിയ രീതി 300ഓളം മഹല്ലുകളുടെ ഖാദിയായി, കർണാടക സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ സംഘടനകളെയും അവസാനത്തെ വാക്കായി, ഫഖീഹ് മാത്രമല്ല താജുൽ ഫുഖഹാ ആയി. ഇൽമിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഇൽമു ഫിഖ്ഹാണ്. തഫഖഹ് ഫഇന്നൽ ഫിഖ്ഹ അഫ്ദലു ഖാഇദി ഇലൽ ബിർരി വത്തഖ്വ വഅഅദലു ഖാസിദി ഫഇന്ന ഫഖീറൻ വാഹിദൻ മുതവരിഅ അശദ്ദു അല ശൈത്താനി മിൻ അൽഫി ആബിദി. ഒരു ഫഖീഹിന്റെ സ്ഥാനമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഫിഖ് എന്ന് പറഞ്ഞാൽ ഇൽമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഫിഖ്ഹാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയുന്ന ഹദീസിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഒരാൾ വന്നിട്ട് മൽ ഇസ്ലാമു എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചത് ഷഹാദത്തുൽ കലിമ, ഇഖാമത്തുസ് സ്വലാത്തി വ ഈതാഉസ് സകാത്തി വ സൗമു റമദാന വ ഹജ്ജുൽ ബൈത്ത്. ഇതെല്ലാം ഫിഖ്ഹുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതിന്റെ പര്യായപദമാണ്, സിനോണിമാണ് ഫിഖ്ഹ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഫിഖ്ഹിന്റെ ഇൽമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഇൽമ്. അതുകൊണ്ട് ഒരു ഫഖീഹാണ് 1000 ആബിദീങ്ങളെക്കാൾ ഇബ്ലീസിന് പേടിയെന്ന് നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചത്. അങ്ങനെ ഒരു സാധാരണ ഫഖീഹല്ല, ഓർഡിനറി ഫഖീഹല്ല.
ഫുഖഹാക്കളുടെ ലോകത്തിന്റെ താജാണ്, ക്രൗണാണ്, കിരീടമാണ് ശൈഖുനാ താജുൽ ഫുഖഹാ ബേക്കൽ ഉസ്താദ് അവറുകൾ. അല്ലാഹു അദ്ദേഹത്തെ അംഗീകരിച്ചു, ആദരിച്ചു, സ്വീകരിച്ചു. 40 ദിവസങ്ങളിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ ഉസ്താദിന്റെ മഖ്ബറയിൽ ദിക്റുകളും ഓത്തുകളും മജ്ലിസുകളും നടന്നു. ഇനിയും ഒരുപാട് ബുക്കിംഗുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. 40ആയി നിർത്താമെന്ന് പറഞ്ഞിട്ടാരും നിർത്താൻ പോകുന്നില്ല. ഇനിയും ഉസ്താദിന്റെ ആ മഹത്തായ ആ മഖാമിൽ ആളുകൾ വന്നിങ്ങനെ ഓതി ഉസ്താദിന്റെ മദതും ബറക്കത്തും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് അല്ലാഹു തആല ഒരാളെ ഈ ലോകത്ത് സ്വീകരിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹു തആല ഒരാളെ സ്നേഹിച്ചാൽ അല്ലാഹു ജിബ്രീലിനെ വിളിച്ച് പറയുകയാണ്, ഞാൻ ഭൂമിയിൽ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളും സ്നേഹിക്കണം. ജിബ്രീൽ ആകാശ ലോകത്തുള്ള മലക്കുകളെ വിളിച്ച് പറയുകയാണ്, അല്ലാഹു തആല ലോകത്ത് ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഞാനും അയാളെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും സ്നേഹിക്കണം. ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഉഹിബ്ബുഹു ഫഅഹിബ്ബുഹു. അപ്പോ ലോകത്ത് മലക്കുകളും ജിബ്രീലും അല്ലാഹു എല്ലാവരും ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഭൂമിയിൽ അതിനൊരു തെളിവുണ്ട്. അതിന്റെ ലക്ഷണം അല്ലാഹു തആല കാണിക്കുന്നുണ്ട്. അതെന്താണ്? യൂദഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്. ഭൂമിയിൽ അദ്ദേഹത്തിന് സ്വീകാര്യത ഉണ്ടാകും, അവർക്ക് സ്വീകാര്യത ഉണ്ടാകും, ജനങ്ങളുടെ ഖൽബിൽ അവരുണ്ടാകും, അവരോട് ജനങ്ങൾക്ക് സ്നേഹമുണ്ടാകും, ആദരവുണ്ടാകും. അതാണ് ശൈഖുനാ ബേക്കൽ ഉസ്താദിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലാഹു ഉസ്താദിന്റെ ദർജ ഉയർത്തട്ടെ. ഉസ്താദിന് പകരം നിൽക്കാനുള്ള നേതാക്കൾ അല്ലാഹു ഈ സമൂഹത്തിൽ ഉണ്ടാക്കി തരുമാറാവട്ടെ. നമ്മുടെ സൈനുൽ ഉലമ മാനി ഉസ്താദ് ബേക്കൽ ഉസ്താദിന്റെ പ്രതീകയായി നമുക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു ഉസ്താദിന് ദീർഘായുസ്സും ആഫിയത്തും നൽകി ഒരുപാട് കാലം ഈ സമൂഹ സേവനം ചെയ്യാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദീഖ് സാഹിബിന്റെ ഈ പ്രവർത്തനം അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. മാതൃകായോഗ്യമായ പ്രവർത്തനമാണ്. ഷാജി ഉസ്താദ് പറഞ്ഞു, ഈ ബിൽഡിങ്ങിന്റെ ബാക്കിൽ ഇത്രയും വിശാലമായ സ്ഥലമുള്ളത് ഇപ്പോഴാണ് അറിയുന്നത്, എത്രയോ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനത്തെ ഒരു സ്ഥലം കണ്ടുപിടിച്ചു, ആ നല്ലൊരു പന്തലിട്ടു, ഒരുപാട് ഉസ്താദുമാരെ വിളിച്ചു, സയ്യിദന്മാരെ വിളിച്ചു. സ്റ്റേജിലും ഒരുപാട് സയ്യിദന്മാരും മക്കളുമുണ്ട്. അപ്പൊ നല്ലൊരു മൗലിദിന്റെ മജ്ലിസുകൾ നടക്കാൻ പോവുകയാണ്. ഇതെല്ലാം ഹസനാത്തിന്റെ തുലാസിൽ വലിയ ഭാരമുള്ള അമലായ അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ما قرأناه وما صليناه وما سلمناه أولا إلى حضرة حبيبنا المصطفى محمد وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين وآل كل وأصحابهم أجمعين وإلى حضرات مشايخنا خاصة وأهل الخير والصلاح كلهم عامة. أمدنا اللهم بأمدادهم واحمنا بحمايتهم وانفعنا بمحبتهم وانصرنا بنصرهم يا رب العالمين. وإلى حضرات آبائنا وأمهاتنا وأقاربنا وأموات المسلمين اللهم اغفر لنا ولهم واجعل قبورنا وقبورهم من رياض الجنة ولا تجعل قبورنا وقبورهم من حفر النيران. ربنا بارك لنا في كل أمورنا وأمور معاشنا ومعادنا خصوصا في هذا الأمر بركة ورحمة تامة كاملة كما باركت ورحمت على عبادك الصالحين.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله على سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بسم الله الرحمن الرحيم سبحان الذي يطلع في شهر ربيع الأول قمر نبي الهدى وأوجد نوره قبل خلق العالم وسماه محمدا اللهم صل وسلم وبارك عليه وأخرجه في آخر الزمان كما قدر وعبدا وألبسه خلعة الجمال التي لم يلبسه أحدا فولد بوجه أخضر قمرا وفرقد له والذي توسل به آدم عليه السلام وافتخر بكونه والدا واستغاث به نوح عليه السلام فنجا من الردى وكان في صلب إبراهيم عليه السلام حين ألقي في النار فعاد وصار لهبها مخمدا ورأت أمه آمنة رضي الله تعالى عنها حين حملت به ملائكة السماء مددا ودخل عليها الأنبياء وهم يقولون لها إذا وضعت شمس الفلاح والهدى فسميه محمدا اللهم صل وسلم وبارك عليه قال الله عز وجل لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم وروي عن النبي صلى الله عليه وسلم أنه قال كنت نورا بين يدي الله عز وجل قبل أن يخلق آدم عليه السلام ب1000 عام يسبح الله ذلك النور وتسبح الملائكة بتسبيحه فلما خلق الله تعالى آدم عليه السلام ألقى ذلك النور في طينته فأحبطني الله في صلب آدم عليه السلام إلى الأرض وجعلني في السفينة في صلب نوح عليه السلام وجعلني في صلب الخليل إبراهيم عليه السلام حين قذف به في النار ولم يزل ينقلني ربي من الأصلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على سفاح قط صلى الله على محمد صلى الله عليه وسلم صلى الله على صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي أنت مبون ما رأينا فيهما مثل حسنك قط يا سيدي خير النبي الصلاة على النبي والسلام على الرسول
الشفيع الأبطحي والحبيب العربي أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي ارتكبت على الخطا غير حسن وعداد لك أشكو فيه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي إننا نرجو إلى كأس حوضك للعطش يوم نشر كتابي يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي الشفاعة هب لنا في القيامة مشفقا وهلنا الله يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. اللهم صل وسلم روى كعب الأحبار رضي الله عنه لما أراد الله تعالى إظهار النور المحزون وإبراز الجوهر المكنون من عبد الله إلى بطن آمنة وطير فتاة بالأرض وذلك في ليلة الجمعة من شهر رجب أمر رضوان عليه السلام ففتح أبواب الجنان وتزينت الهور والبلدان ودقت بشائر الأفراح وزهرت كواكب الصباح ونادى مناد بالسماء والأرض ألا إن النور المكنون منه سيد البشر في بطن آمنة قد استقر ولما انتقل نور نبينا محمد صلى الله عليه وسلم من عبد الله إلى بطن آمنة اهتز العرش قربا واستبشارا وزاد الكرسي هيبة ووقارا وامتلأت السماوات أنوارا وضجت الملائكة تهليلا واستغفارا وأصبحت آمنة رضي الله عنها تلك الليلة والأنوار طلوا في جبهته المؤتمنة وأمنت به من المخاوف الكامنة وظهرت لانتقال نوره الآيات وتباشرت به جميع المخلوقات ولما حملت به صلى الله عليه وسلم في رجب الهنا بشرت في شعبان بنيل المنى وقيل لها في رمضان لقد حملت بالمطهر من الدنس والخنا وسمعت الملائكة في سوار يبشرونها بالظفر بغاية المنى ورأت الخليل إبراهيم عليه السلام في ذي القعدة وهو يقول لها بشري بصائب الأنوار والوقار والثناء فأتاها في ذي الحجة موسى الكريم عليه السلام وعلمها برتبة محمد صلى الله عليه وسلم وجاء الأسنى ونادى في محرم جبريل عليه السلام
بأن وقت ولادتها قد دنا اصطفت الملائكة منزلها في صفر فعلمت أن موعد السرور قد قرب ودنا ولما هل ربيع الأول أضاءت الأرض والسماء وأشرقت البيت والصفا ثم لما جاء وقت الولادة وخرج منشور السعادة وجد بآمنة أمر الولادة وهان بروز الشمس السعادة فلا الحق نورا الله ونشرت له في الكون أعلام الرضا وإذا بطائر أبيض قد سقط من الهوى ومر بجناحه على بطن آمنة مسرعا وضرب المخاض ليلة الاثنين الثاني عشر من شهر ربيع الأول ولد صبيحة النبي الثقلين صلى الله عليه وسلم وعلى آله وصحبه أجمعين. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. ولد الحبيب السيد المتعبد والنور من وجناته يتوقد. يا رب صل على النبي محمد منجي الخلائق من جهنم في غد. جبريل نادى في منصة حسنه هذا ولي الكون هذا أحمد. يا رب صل على النبي محمد منجي الخلائق من جهنم في غد. هذا كحيل الطرف هذا المصطفى هذا جزيل الوصف هذا السيد. يا رب صل على النبي محمد منجي الخلائق من جهنم في غد. هذا جميل النعت هذا المرتضى هذا مليح الوجه هذا اللوعد. يا رب صل على النبي محمد منجي الخلائق من جهنم في غد. هذا الذي خلعت عليه ملابس ونفائس فنظيره لا يوجد. يا رب صل على النبي محمد منجي الخلائق من جهنم في غد. قالت ملائكة السماء بأسرهم ولد الحبيب ومثله لا يولد. يا رب صل على النبي محمد منجي الخلائق من جهنم في غد. بشرى لأمته برؤية وجهه هذا هو الجاه العظيم الذي يدعو. يا رب صل على النبي محمد منجي الخلائق من جهنم في غد. ولدته مختونا ومكحولا كما قد جاء في الخبر الصحيح المسند. يا رب صل على النبي محمد منجي الخلائق من جهنم في غد. صلى عليك الله يا علم الهدى ما ناح طير في الغصون يغرد. يا رب صل على النبي محمد منجي الخلائق من جهنم في غد. وبارك عليه. قال علي بن زيد رحمه الله تعالى كان إلى جانب رجل ذمي مقيم في شهر ربيع الأول أدعو الفقراء
يعمل مولدا للنبي صلى الله عليه وسلم فقال لي ذلك الذمي لما تفعل في هذا الشهر دون غيره فقلت فرحا بمولد رسول الله صلى الله عليه وسلم لأنه ولد في هذا الشهر فجعل يهزأ بي فعز علي ذلك وجدت من ذلك أمرا عظيما فلما نمت في تلك الليلة رأيت رسول الله صلى الله عليه وسلم في المنام فقال لي ما بك فأخبرته بخبر معزم فقال لا تحزن فإنه يأتي إليك غدا وهو مؤمن قال فاستيقظت وقد تزايد وجدي وأنا أنتظر إنجاز وعدي وسحب المدامع قد جرت على خدي وإذا بالباب يطرق والذمي يقول افتح فقد زال صدى قلبي إن كان الحبيب قد كان عندك فالبارحة قد كان عندي قال ففتحت له الباب فدخل وهو يقول لا إله إلا الله محمد رسول الله صلى الله عليه وسلم فقلت له ما شأنك قال رأيت الليلة رجلا حسن الوجه طيب الرائحة عظيم الحيبة أزج الحاجبين سهل الخدين إذا تكلم فعليه البهاء وإذا صمت فعليه الوقار علو المنطق إذا طلع تقول هذا البدر المنير وإذا مشى يفوح منه المسك والعنبر وما أحسن وجهه وما طيب رائحته فأردت أن أقبل يديه قال تقبل يدي وأنت على غير ديني فقلت من أنت الذي من الله علي بك قال أنا الذي أرسلت رحمة للعالمين أنا سيد الأولين والآخرين أنا محمد خاتم النبيين ورسول رب العالمين فقلت لا إله إلا الله محمد رسول الله صلى الله عليه وسلم ففتح يديه وعانقني ثم قال هذه الجنة وذاق القصر لك فقلت ما علامة ذلك قال أن تموت غدا قال صاحب الحكاية فبينما هو يحدثني وإذا بالباب يطرق وقائل يقول إن كنت أنت حظيت يوما باللقاء زال الجفا عنا وقد زال الشقاء فقلت له من هؤلاء قال زوجتي وابنتي قال فدخلتا وهما تقولان لا إله إلا الله محمد رسول الله صلى الله عليه وسلم فقال لهما كيف إيمانكما قالتا رأيناه كما رأيت رأي عين وإن كان وعدك بقصر فقد وعدنا بقصرين قال فمات الرجل في الوقت وفي الغد ماتت ابنته وفي اليوم الثالث ماتت زوجته رحمهم الله تعالى ورحمنا معهم الحمد لله الذي جعلنا من أمة محمد صلى الله عليه وسلم كلما ذكره الذاكرون وغفل عن ذكره الغافلون صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم يا ربيع القلب شهر المولد كل الأنام بذكر مولد أحمد يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي جاءت لي مولده شريف بشائر وخواريق العادات ليلة مولدي يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي آياته والمعجزات كثيرة شهدت بصحتها وقول الحساد يا ربي صل على النبي
كريم البدر شق بأمره والشمس غربت له ردت بغير تردد يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي والوحش والأشجار قد سجدت له وعليه قد سلمنا بعد تشهدي يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي ومن الياسير سخاوة أطعم جيشه حتى اكتفى ويسيره لم ينفري يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي وله الوسيلة والفضيلة والعلا ومقامه المحمود يوم الموعد يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي أوصافه ما ينتهي تعدادها فالمدح يقصر عن بلوغ المقصد يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي سيد السادات جئتك قاصدا أرجوه معك فلا تخيب مقصدي يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي قد هلا بما قد علمت من الآلاء والظلم في الشديد فأسعدي يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي ما لي سواه بلديك وسيلة فمن علي بفضل جودك أسعدي يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي نازلك والنازل لديك يا خير الأنام بكل خير يغتدي يا ربي صل على النبي محمد منجي الخلائق من جهنم في غد
وبك منا كل وقت دائما عليك صلاتي مع سلامي سرمدي صلاة وتسليم وزكاة تحيتي على المصطفى المختار خير البرية وعلى صحابتك الكرام جميعهم والتابعين لهم بخير وجهدي صلاة وتسليم وزكاة تحيتي على المصطفى المختار خير البرية صلوا وسلموا على خير البشر اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه മദീനയിലണയുമോ ഈ ഗാനമെന്നബി കേൾക്കുമോ ഇനി ഞാൻ മദീനയിലണയുമോ ഈ ഗാനമെന്നബി കേൾക്കുമോ ഇടറുന്ന ജീവിത പാതയിൽ നിന്നിവനെ ത്വാഹ വിളിക്കുമോ ഈ മാനിൻ കതിരൊളി കൊയ്തിടാൻ ദിനമേറെ ഇനിയും വൈകുമോ കുതുബിയതി സനദി കുതുബിയതി മദദി കുതുബിയതി സനദി കുതുബിയതി മദദി ഇനി ഞാൻ മദീനയിലണയുമോ ഈ ഗാനമെന്നബി കേൾക്കുമോ ഇനി ഞാൻ മദീനയിലണയുമോ ഈ ഗാനമെന്നബി കേൾക്കുമോ മന്ദമാരുതമെന്നുമെന്നും പൂമദീന തൻ മദ്ഹ ചൊല്ലി മുഞ്ചു വിടരും വാക്കു കേട്ട് കൺതടങ്ങൾ തേങ്ങലായി മന്ദമാരുതമെന്നുമെന്നും പൂമദീന തൻ മദ്ഹ ചൊല്ലി മുഞ്ചു വിടരും വാക്കു കേട്ട് കൺതടങ്ങൾ തേങ്ങലായി ഹബീബർജാരെ വന്ന് പാട്ട് മൂളിയ കിളികളെല്ലാം പ്രിയ ഹബീബർജാരെ വന്ന് പാട്ട് മൂളിയ കിളികളെല്ലാം പുണ്യപൂവുറങ്ങുന്ന പൂമദീനയെ പുന്നരിച്ചൊരു കഥ ചൊല്ലി എന്നിൽ ഇനിയും വൈകിടുമോ നിധിയെ കാലം കഴിഞ്ഞിടുമോ പാമരന്നപരം പൂമദീനയെ കിടുമോ ഇനി ഞാൻ മദീനയിലണയുമോ ഈ ഗാനമെന്നബി കേൾക്കുമോ ഇനി ഞാൻ മദീനയിലണയുമോ ഈ ഗാനമെന്നബി കേൾക്കുമോ ഇടറുന്ന ജീവിത പാതയിൽ നിന്നിവനെ ത്വാഹ വിളിക്കുമോ ഈ മാനിൻ കതിരൊളി കൊയ്തിടാൻ ദിനമേറെ ഇനിയും വൈകുമോ കുതുബിയതി സനദി കുതുബിയതി മദദി കുതുബിയതി സനദി കുതുബിയതി മദദി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് അൽബദം തിങ്ങിടുന്ന
ഞാൻ കണ്ടില്ല മനസ്സെന്നും മദീനയില അൽഭാഗം പിന്നിടുന്നല്ലാ കഥനങ്ങൾ തീർത്തിടല്ലാ മലർമുഖം ഞാൻ കണ്ടില്ല മനസ്സെന്നും മദീനയില യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് بسم الله الرحمن الرحيم إن الله وملائكته يصلون على النبي يا الذين آمنوا صلوا عليه وسلموا تسليما شبيهك بدر الليل بل أنت أنبر ووجهك مما الملاحات أزهر فثلثك كافور وربعك أنبر وخمسك ياقوت وباقيك جوهر الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله
الصلاة والسلام عليك يا حبيب الله എത്തും നേരത്ത് കൈവെടിയല്ലേ യാ നബി നേരത്തും ഉമ്മത്തി എന്നോ തോരാനെന്റെ വാനിധി الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله لا إله إلا الله لا إله إلا الله محمد رسول الله الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله توسل بالطبابة والبتول المستطابة نتوسل بالطبابة
مجمع كمالا يا جد السلالا سلالا يا مجمع كمالا يا جد السلالا سلالا يا مجمع كمالا يا جميل في جمالا يا جميل في جمالا جمال كلامي سالا يا جد السلالا سلالا يا مجمع كمالا يا جد السلالا سلالا يا مجمع كمالا يا جميل في جمالا يا جميل في جمالا جمال كلامي سالا أقبل البدورا بكم بنورا فأقبل البدورا وقدمس بنورا مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم آمين تذكر جيران بذي
سلمي ما زجت لم أجرى من مقلة بدمي أنهض بإدغمي تلقاء كاظمتي وصوب البرق في الماء من إظمي فما لي عينك إن قلت اكفو فهمتا وما لي قلبك إن قلت استغفر يهدي يحسب الصبآن الحب منكتم ما بين منسجمين منه ومنقرنين لولا الهوى لم تريق دمعا على طللي ولا خارقت لذكر الباري والألم ما كيف تنكره بعد ما شهدت لي عليك دمعي وسقمي مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم وأثبات الوجه في أبرات وظنا مثل البهار على خديك والألمين عن سراطف ما أهوى فأرقني والحب يعترض لذاتي بالعالمين يا لائمي في الهوى العذري معذرة مني إليك ولو أصفت لم تلمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم عدتك هاني لا سري بمستطيري عن الأشاد ولا رهيب منحسبي وحلتني النسح لا إلا أصدها أسماء إن المهيب علي الظالم في صمامي إني اتهمت نفسي الشيب في عذري والشيب أبعد في نسر حنين تهامي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن أمرتي بالسوء ما أتعظى من جهلها من ذكر الشيب والهرم ولا أعطت من الفعل الجميل قيراض على غير غير محتشم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لو كنت أعلم بما هو خير كتمت سيرا بدا من بالكتم من لي برادي جيما من غواياتها كما يراد جيما والخيل باللجوم فلا ترم بالمعاصي كسر شهواتها إن الطعام يوحى بشهوة النائم والنفس كطفل تهمله شعب على حب
فاصرف هواها حاضر أتولياه إن الهوى ما تولى يسمي أو يسمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم واصرف هواها إذ أنت وليها إن الهوى ما تبى لا يسمي أو يسمي وراعيك وهي في الأعمال صائمة وهي السهلة المرأة فلا تسمي كم حسنت لدى للمرء قاتلة من حيث لم يدري السم في دسمي وخشى سامي جوع ومن شبع فرب مخمصتي شر من التهم والتفريق دم من عين قد امتلأت من المهارم والذنب يتندم وخالف نصبا شيطان وعصيما وإنهما محضا كالنصر فاتهم ولا تطع منهما خصما ولا حكما فأنت تعرف كيد الخصم والحكم استغفر الله من قولي بلا عملي لقد نصرت به نسلا الذي أقمي أمرتك الخير لا كما ائتمرت به وما استقمت فما قولي لك استهمي ولا تزودت قبل الموت نافلة ولا أصلي سوى فرض ولم أسمي يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي مولاي صل وسلم دائما أبدا على حبيبك الخلق كلهم مولاي صل وسلم دائما أبدا على حبيبك الخلق كلهم وكيف تدعو إلى دنيا ضرورة ما لولاه لم تخرجي دنيا من العدم محمد سيد الكونين والثقلين والفريقين من عرب ومن عجم نبينا الأمير ناهي فلا أحد أبر في قولي لا منه ولا نعمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم هو الحبيب الذي ترجى شفاعته لما إلى الله فالمستمسكون به مستمسكون بها غير منقسم فاق النبيين في خلقي وفي خلقي ولم يدنهم في علم ولا كرم وكلهم من رسول الله ملتمس غرفا من البحر أو رشفا من الديم وواقفون لديه عند حدهم من
نقطة العلم أو من شكلة الحكم فهو الذي تم معناه وصورته ثم اصطفاه حبيبا بارئ النسم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم منزه عن شريك في محاسنه فجوهر الحسن فيه غير منقسم دعمت دعته النصارى في نبيهم واحكم بما شئت وارحم فيه وارتقم وانسب إلى ذاته ما شئت من شرف وانسب إلى قدره ما شئت من عظم فإن فضل رسول الله ليس له حد فيعرف عنه نقيم بفمه لو ناسبت قدره آياته عظما أحيا اسمه حين يدعى دار الإمام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم الله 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 يا مولانا الله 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 يا مولانا للخلق كلهم لم يمتحن بما تعي العقول به حرصا علينا فلا نرتب ولم نهم علي الورى فهم معناه فليس يرى للقرب والبعد فيه غير مفاهم كالشمس تظهر للعينين من بعد صغيرة وتكيل الطرف من أمامي وكيف يدرك في الدنيا حقيقته قوم الرياض تسلوا عنهم بالحلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم وكل عين أتى رسل الكرام بها فإنما اتصلت بالنور بهم فإنه شمس فاضلهم كواكبها يظهرنا أنوارها للناس في الظلم أكرم بخلق نبي إن زاره خلقه بالحسن مشتمل بالبشر متسم كالزهر في طرفي والبدر في شرفي والبحر في كرمه والدهر في هممه كأنه بشر كأنه فرد من جلالته في أسكار حين تلقاه وفي حشمه كأنما اللؤلؤ
معدني منطقين منه ومبتسمين مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم طيبا يعدل طار وضم أعظمه طوبى للملتشقين منه ملتزمين يابان مولده من طيب عنصره يا طيب مبتدا منه مقتدى يوم تفرس فيه الفرس أنه قد أنذروا بحلول البؤس والنقام وباطي ونور كسرى ومنصديع كشمل أصحابي كسرى غير ملتئم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم خابضة تنفصم أسفي عليه والنهر صافي العين من سدم وساسا وطأ غمت بحيرتها ورد باردها بالغيظ حين ضمي كأن بالنار بالماء من بلل حزنا وبالماء بالنار بالغرام والجن تهتف الأنوار ساطعة والحق يظهر من معنى ومن كلم وصام فاعلا البشائر لو اسمع وبارقة الإنذار لا تشبه مولاي
صل وسلم وبارك عليه. ഇൻഷാ അല്ലാഹ് ഞങ്ങളുടെ മജ്ലിസ് അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി യാക്രമമാടിത്ത് ഓരോരുത്തർ ദുആർന്നിട്ട് നമുക്ക് മജ്ലിസ് പിരിയണം. അല്ലാഹു തആല മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജന്മത്തിങ്ങളായിട്ടുള്ള ഈ വിശുദ്ധ തിങ്കൾ ചമ്മ മദ്ഹ് പാടകും കേൾക്കുകയും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതിരുകളില്ലാത്ത സ്നേഹതരംഗം ത്വാഹ റസൂലുള്ളാഹ് നൂറുള്ളാഹ് അജബു നിലയ്ക്കാത്ത പ്രേമ പ്രപഞ്ചം ഖാതിം സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് അതിരുകളില്ലാത്ത സ്നേഹതരംഗം ത്വാഹ റസൂലുള്ളാഹ് നൂറുള്ളാഹ് അജബു നിലയ്ക്കാത്ത പ്രേമ പ്രപഞ്ചം ഖാതിം സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് അകലെ മദീന നാട്ടിലെ രാജാ ഖൽബിലെ മുല്ല അഖില വിശ്വാസി തന്റെ സങ്കേത ഭൂമിയിൽ മയങ്ങും സ്വല്ലല്ലാഹ് മയങ്ങും സ്വല്ലല്ലാഹ് ത്വയ്ബ ഫറഹുൽ ലനാ റൗള തറഹും ബിനാ ത്വയ്ബ ഫറഹുൽ ലനാ റൗള തറഹും ബിനാ വഹുവ സദ്റുൽ ലനാ ജാഅ ബദ്റൽ ലനാ അതിരുകളില്ലാത്ത സ്നേഹതരംഗം ത്വാഹ റസൂലുള്ളാഹ് നൂറുള്ളാഹ് അജബു നിലയ്ക്കാത്ത പ്രേമ പ്രപഞ്ചം ഖാതിം സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് ആശിക്കുകൾ തീർത്ത ചരിതം ഞാൻ കേട്ടു ആ കഥ കേട്ടെന്റെ കൽബിൽ മുറിവേട്ടു ആശിക്കുകൾ തീർത്ത ചരിതം ഞാൻ കേട്ടു ആ കഥ കേട്ടെന്റെ കൽബിൽ മുറിവേട്ടു തിരുനബിയില്ല മദീനയിൽ ഉറങ്ങാൻ കഴിയില്ലെന്ന് ബിലാലിൻ സ്വരമോർത്തു തൂകുമരത്തിന്റെ മുകളിൽ ഹുബൈബോൽ തീർത്തൊരു സ്നേഹമെൻ കൽബിൽ വ്യത തീർത്തു മധുരമാർന്ന സ്നേഹമൊന്ന് കൽബിലെത്തുവാൻ മധുരമാർന്ന സ്നേഹമൊന്ന് കൽബിലെത്തുവാൻ മതിമറന്നു തങ്ങളിലായി ചേർക്കുറപ്പന അതിരുകളില്ലാത്ത സ്നേഹതരംഗം ത്വാഹ റസൂലുള്ളാഹ് നൂറുള്ളാഹ് അജബു നിലയ്ക്കാത്ത പ്രേമ പ്രപഞ്ചം ഖാതിം സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് അകലെ മദീന നാട്ടിലെ രാജാ ഖൽബിലെ മുല്ല അഖില വിശ്വാസി തന്റെ സങ്കേത ഭൂമിയിൽ മയങ്ങും സ്വല്ലല്ലാഹ് മയങ്ങും സ്വല്ലല്ലാഹ് ത്വയ്ബ ഫറഹുൽ ലനാ റൗള തറഹും ബിനാ ത്വയ്ബ ഫറഹുൽ ലനാ റൗള തറഹും ബിനാ വഹുവ സദ്റുൽ ലനാ ജാഅ ബദ്റൽ ലനാ അതിരുകളില്ലാത്ത സ്നേഹതരംഗം ത്വാഹ റസൂലുള്ളാഹ് നൂറുള്ളാഹ് അജബു നിലയ്ക്കാത്ത പ്രേമ പ്രപഞ്ചം ഖാതിം സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് ഖാതിം സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് ഇൻഷാ അല്ലാഹ് യാക്രമയിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് നമുക്ക് നല്ല പോലെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്താണ് നമ്മുടെ ഈ മജ്ലിസിന്റെ ആധികാരികത. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആഗ്രഹം നമ്മൾ പാടുകയാണ്. എല്ലാവരും നമ്മുടെ വേദിയുടെ മുൻവശത്തേക്ക് വരിക. അല്ലാഹുവേ, ഈ മജ്ലിസിൽ വന്ന ഓരോരുത്തരും ഓരോ ഉദ്ദേശങ്ങളുള്ളവരാണ്. എത്രയും പെട്ടെന്ന് നീ ഈ ഉദ്ദേശങ്ങളെല്ലാം നീ പൂർത്തിയാക്കണേ അല്ലാഹ്. പ്രിയമുള്ളവരെ, ആഗ്രഹം നമ്മൾ പാടുകയാണ്. ആക്രമം നമ്മൾ പാടുകയാണ്. നല്ല മനസ്സ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മനസ്സ് കൊടുത്ത് പച്ചകുബ്ബ കണ്ടവർ ആ കുബ്ബ മനസ്സിൽ ഓർത്തുകൊണ്ട് നല്ലപോലെ കഴിവിന്റെ പരമാവധി മനസ്സിൽ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് കഴിവിന്റെ പരമാവധി നിങ്ങൾക്ക് അറിയാവുന്ന വരികൾ നമ്മോടൊപ്പം നിങ്ങൾ ചൊല്ലണം. ഇങ്ങനെ ചൊല്ലിയാൽ ഒരു നേരം നമുക്ക് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ശോഭനമായ മുഖം എത്ര കണ്ടാലും കൊതി തീരാത്ത ആ മുഖം നമ്മൾക്കൊന്ന് കാണാൻ പറ്റും. ആ കാണാൻ പറ്റാൻ ഏറ്റവും വലിയ കാരണം നമ്മുടെ ഇത്തരത്തിലുള്ള ബുർദയുടെ മജ്ലിസുകളാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം നല്ലപോലെ മനസ്സിൽ വെക്കണം. കേവലം നമ്മുടെ ഉസ്താദുമാരൊക്കെ ഇങ്ങനെ ബുർദ പാടുമ്പോ നമ്മളിങ്ങനെ വീഡിയോ എടുക്കാറുണ്ട്, അതുപോലെ നമ്മളിങ്ങനെ നോക്കാറുണ്ട്. മജ്ലിസ് കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോ ആ നല്ല സൗണ്ട് ആയിരുന്നു, നല്ല ശബ്ദമായിരുന്നു എന്നൊക്കെ കേവലം അഭിപ്രായം പറയുന്നതിന് പകരം ഈ ബുർദ മജ്ലിസ് കൊണ്ട് എന്റെ മനസ്സിനെന്ത് കിട്ടി, എന്റെ മനസ്സ് കറുത്തുപോയ മനസ്സിന് ഈ ബുർദ കൊണ്ട് നന്നാകാൻ കഴിഞ്ഞോ എന്ന് ഓരോരുത്തരും ചിന്തിക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ ഒരിക്കലും അത് എവിടെയും എത്തില്ല. നല്ലപോലെ ഹബീബിലേക്ക് ലയിച്ച് സ്വലാത്ത് ചൊല്ലുന്ന പിഞ്ചോമന മക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, ഒരുപാട് സ്ത്രീകളുണ്ട്. അല്ലാഹുവേ, അവർക്കൊക്കെ നീ റഹ്മത്ത് ചെയ്യണേ അല്ലാഹ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു വിശ്വാസിയുടെ മനസ്സ് മദീനത്തേക്ക് അടുപ്പിക്കാൻ ഏറ്റവും നല്ലൊരു സമയമാണ് ഈ വിശുദ്ധ രാവ് എന്നുള്ളത്. അല്ലാഹു ഇതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ബുർദ ഇങ്ങനെ ചൊല്ലി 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 എനിക്കെന്റെ ഹബീബിനെ കാണണമെന്ന് പറഞ്ഞ ഒരു കൊച്ചു മുഹമ്മദ് ഫൈസൽ എന്ന പേരുള്ള ഒരു കൊച്ചുമോന് 10 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അങ്ങനത്തെ ഒരു കുഞ്ഞുമോൻ ഒരു ഉസ്താദിന്റെ അടുക്കൽ വന്ന് പറയുകയാണ്, ഉസ്താദേ, ഞാൻ ഒരുപാട് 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 ബുർദ തീർത്തു. എങ്ങനെയെല്ലാം ബുർദ ഞാൻ ഇങ്ങനെ വായിച്ചു, എനിക്കറിയാവുന്ന രീതിയിൽ എങ്ങനെ ഞാൻ പാടി. എന്നാൽ എന്റെ ഹബീബായ തങ്ങളെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല ഉസ്താദേ എന്ന് പറയുന്നതാരാണ്? ഒരു കുഞ്ഞു മോനാണ്. ഇങ്ങനെ പറഞ്ഞ് ഈ ഉസ്താദിന്റെ അടുക്കലേക്ക് വന്നപ്പോ ആ ഉസ്താദ് വലിയൊരു ആശിഖാണ്. പക്ഷേ ആ ഉസ്താദ് മുത്തനബി തങ്ങളെ കണ്ട ആളാണോ അറിയില്ല. അതേ സമയത്ത് ഈ കുഞ്ഞുമോന്റെ വാക്കങ്ങ് കേട്ടപ്പോ ആ ഉസ്താദ് കരഞ്ഞുപോയി. 10 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞു പൈതലിന് എത്ര തന്നെ അറിയാമെന്ന് നമ്മൾ തന്നെ ചിന്തിക്കണം. ഒന്നും അറിയാത്ത 10 വയസ്സ്, നിസ്കാരം തന്നെ ഫർളായിട്ടില്ലാത്ത ഒരു കുഞ്ഞുമോൻ ഒരു ഉസ്താദിനോട് വന്ന് പറയാണ്, ഉസ്താദേ, ഞാൻ ഒരുപാട് ബുർദ തീർത്തിട്ടും എനിക്ക് ഹബീബായ തങ്ങളെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇതങ്ങ് കേട്ടപ്പോ ഉസ്താദ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, മോനെ, നീ അല്ലാതെ പിന്നെ ആര് ഹബീബിനെ കാണാനാണ്? നീ അല്ലാതെ ഇവിടെ ആരാണ് ഹബീബിനെ കാണുക എന്നാ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു. ഉസ്താദ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു പിടുത്തവുമില്ല. ഇങ്ങനെ കരയുമ്പോ ഉസ്താദ് ആ കുഞ്ഞിനെ വിളിച്ച് പറയാണ്, മോനെ മോനെ ഇവിടുന്ന് പൊയ്ക്കോ, എന്റെ അടുത്തേന് നിക്കല്ല മോനെ എന്ന് പറഞ്ഞ ആ മോനെ പറഞ്ഞയക്കുകയാണ്. ആ മോന് പോകുന്നു. എന്നിട്ട് ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞ് ഇതേ ഉസ്താദിനെ തേടി പിടിച്ചുകൊണ്ട് ആ 10 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞുമോൻ ഉസ്താദിനെ തേടി പിടിച്ചുകൊണ്ട് വന്ന് പറയുകയാണ്, അസ്സലാമു അലൈക്കും ഉസ്താദേ, ഞാൻ എന്റെ ഹബീബിനെ കണ്ടുപോയി.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്തിൽ ജീവിച്ച ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ കഥയല്ല ഈ പറയുന്നത്. അവിടുത്തെ തറവാട്ടിൽ പിറന്നതേ, അവിടുത്തെ തറവാട്ടിൽ വളർന്നു വന്ന ഏതെങ്കിലും ഒരു അഹ്ലു ബൈത്തിന്റെ കഥയല്ല ഈ പറയുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സയ്യിദന്മാരുടെ ആശിഖീങ്ങളുടെ അടുക്കലയിൽ നിന്ന് ഒരുപാട് കാലം ജീവിച്ച ഏതെങ്കിലും ഒരു കുഞ്ഞുമോനല്ല ഈ പറയുന്നത്. എന്റെയും നിങ്ങളുടെയും അടുക്കൽ താമസിക്കുന്ന 10 വയസ്സുള്ള എത്രയോ മക്കൾ നമ്മുടെ അടുക്കലുണ്ട്. ഇത്രയും ചെറിയ കുഞ്ഞുങ്ങൾ ഹബീബിനെ കാണാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഹബീബിനെ കാണാൻ കൊതിച്ചിട്ടുണ്ടെങ്കിൽ 20 വയസ്സായ ഞാനെന്തേ അതിന് ശ്രമിക്കാത്തത്? 25 വയസ്സായ ഞാനെന്തേ അതിന് മുതിരാത്തത്? 30 വയസ്സായ ഓരോരുത്തരും ഈ മജ്‌ലിസുണ്ടായിട്ട് എന്തുകൊണ്ട് ഹബീബായ തങ്ങളെ എനിക്കൊന്ന് കാണണമെന്ന് ആശിക്കാത്തത്? കടിയില്ല മക്കളെ, കടിയില്ല സുഹൃത്തുക്കളെ, ഒരിക്കലും തന്നെ നമ്മുടെ ദൗർഭാഗ്യവന്മാരിൽ പെട്ടുപോകരുത്. അതിന് നമുക്ക് ഹബീബായ തങ്ങളെ സ്നേഹിക്കണം. ഹബീബായ തങ്ങളെ ഇഷ്ക് വെക്കാനുള്ള ഒരു ഹൃദയം നമുക്ക് വേണം. അതിനു വേണ്ടി ഈ മജ്‌ലിസ് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതിനു വേണ്ടി ബുർദ ചൊല്ലുമ്പോ നമുക്കറിയാവുന്ന വരികൾ ചൊല്ലണം. അതിനു വേണ്ടി നമ്മളതേ അറിയാത്ത വരികൾ ഇങ്ങനെ വരുമ്പോ മനസ്സെങ്കിലും ആ വരികളിലേക്ക് കൊടുത്തിട്ട് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്താകുന്ന മൗലായയുടെ വരികൾ വരുമ്പോ നമ്മളും കൂടി കൊടുത്ത് എത്രയോ ഹബീബായ തങ്ങളെ കണ്ടവരിൽ എല്ലാവരും ഉസ്താദുമാരാണെന്നില്ല, എല്ലാവരും സയ്യിദന്മാരാണെന്നില്ല. ആർക്കും തന്നെ ഇഷ്ക് വെച്ച് മഹബത്ത് വെച്ച് 5 വക്ത് നിസ്കാരം നിസ്കരിക്കേണ്ടതുപോലെ നിസ്കരിച്ച് കഴിവിടം അതേ സുന്നത്തുകൾ വർദ്ധിപ്പിച്ച് എത്രമാത്രം ഒരു സുന്നിയായി ജീവിക്കാൻ നമുക്ക് കഴിയുന്നുവോ അത്ര തന്നെ നമ്മൾ ജീവിച്ചാൽ തീർച്ചയായും നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണും ഉറപ്പാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ തങ്ങൾ മുത്തുനബിയെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവ്വലു മൻ ആമന ബിഹി അബൂബക്കർ, എന്നെ കൊണ്ട് ആദ്യം വിശ്വസിച്ചത് അബൂബക്കറാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഓരോ സ്വഹാബത്തിനെ പറ്റി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ സ്വഹാബത്തിനെ ഇങ്ങനെ പറയുമ്പോ ഓരോ സ്വഹാബത്ത് സന്തോഷിക്കാണ്. എന്നിട്ട് പറയാണ്, നബിയെ ഇവിടെ നമ്മൾ ഇങ്ങനെ സന്തോഷിക്കല്ലേ, ഇവിടെ നമ്മൾ നല്ല ആഹ്ലാദം പ്രകടിപ്പിക്കല്ലേ, നാളെ സ്വർഗത്തിലെത്തിയ തങ്ങളുടെ കൂടെ നമ്മൾ ഉണ്ടാവുമോ നബിയെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കാണ്. അങ്ങനെ ചോദിക്കുമ്പോ ഹബീബായ തങ്ങൾ പറഞ്ഞു, മോനെ അൽ മർഉ മഅ മൻ അഹബ്ബ, ഒരു മനുഷ്യൻ ആരെയാണോ ഇഷ്ടപ്പെട്ടത് ആ ഇഷ്ടപ്പെട്ടവന്റെ കൂടെയാണ് നാളെ സ്വർഗത്തിൽ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മൾ ഈ ആക്രമണയിലേക്ക് കടക്കാണ്. ഇഷ്ക് കഴിവതും നമ്മൾ മനസ്സിൽ ഇങ്ങനെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ഹബീബായ തങ്ങളെ മദ്ഹ് ചൊല്ലുക. അല്ലാഹുവേ, ഞങ്ങളെ നീ ആശിഖുകളിൽ പെടുത്തണേ അല്ലാഹ്. ആശിഖുകളിൽ പെടുത്തി മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ആ ശോഭനമായ മുഖം നമ്മളെ കണ്ണുകളെ കൊണ്ട് നീ കാണിപ്പിക്കണേ അല്ലാഹ്. യഖ്ലത്തിലോ മനാമിലോ ആ മുഖം നമ്മളെ കാണിപ്പിച്ച് ഞങ്ങൾ നീ സന്തോഷിപ്പിക്കണേ അല്ലാഹ്. യാ അക്റമൽ ഖൽഖി ലിമൻ ആലൂദു ബിഹി സിവാക ഹദീസിൽ ആമീനി വലയ്യാ റസൂലല്ലാഹി ജാഹുക ബിദൽ കരീം തഹല്ല ബിസ്മി മുൻതഖിമി ഫഇന്നാ മിൻ ജൂദിക ദുനിയാ ലറതഹാ വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ ഖലമി ഉലയ്യാ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. യാ നഫ്സി ലാ തഖ്നാതി മിൻ സല്ലാത്തിൻ അദുമത് ഇന്നൽ ഗവായിറ
بالقسم يا ربي واجعل رجائي غير منعكس لديك واجعل حسابي غير منخرم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم والطف بعبدك في دارين إن له صبرا متى تدعوه الأذغال ينهزم وإذا لي صحبي صلاة منك قائمة على النبي بمنهل ومنسجم مرنا حتى عذابات الباني غصبا وأتراب العيسان العيسي بالنوام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم رضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعيد زبير طلحة وأبي عبيدة وابن عوف العشير الكرم والآل والصحب ثم التابعين له أهل الطوبى والنقى والحلم والكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم لكل المسلمين بما يتلون في المسجد الأقصى وفي الحرم بجاه من بيته في طيبة الحرم واسمه قسم من عظم القسم وهذه بردة المختار قد ختمت والحمد لله في بدع وفي ختم أبياتها قد أتت ستين مائة فرد بها كربنا يا واسع الكرم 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 واكشف بها همومنا يا واسع الكرم هدي بها ديوننا يا واسع الكرم اغفر بها ذنوبنا يا واسع الكرم بلغ إلى المدينة
അസ്സലാമു അലൈക്കും. എല്ലാവരും അവിടെ ഇരിക്കുക ഇൻഷാ അല്ലാഹ്. തങ്ങൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. മഹത്തായ ഈ പരിപാടി എന്താണ് എന്നുള്ളത് ഇതുവരെയും എനിക്ക് പിടുത്തം കിട്ടിയില്ല. പക്ഷേ ഈ ലോക്ക്ഡൌൺ സമയത്ത് ഇങ്ങനെയൊരു ഓപ്പൺ സ്റ്റേജ് കണ്ടപ്പോൾ അത്ഭുതം തോന്നി. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ദുഹായിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരായത്ത് നമുക്ക് കാണാം. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. ആയത്ത് നമ്മൾ കേട്ട് പരിചയമുണ്ട്. ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ചുരുക്കത്തിൽ പറഞ്ഞാൽ ആഖിറം തങ്ങൾക്ക് ഖൈറാണ് ദുനിയാവിനേക്കാൾ എന്ന് നമുക്ക് അർത്ഥം മഹാന്മാരിൽ നിന്ന് കുറിക്കാമെങ്കിലും ബഹുമാനപ്പെട്ട ഇമാമുന സുയൂത്തി തങ്ങളും ബഹുമാനപ്പെട്ട ഇമാം ഖാലിൽ ബൈളാവി തങ്ങളും ഇസ്മായിലുൽ ഹിത്തി അൽ ബറൂസവി ഒക്കെ പറഞ്ഞതിന്റെ വ്യാഖ്യാനം ഇവിടെ കാണുക. മഹാനവരുകൾ പറഞ്ഞതെന്താ? നബിയെ വിഷമിക്കേണ്ടതില്ല. പരീക്ഷണങ്ങൾ കുറെ ഏറ്റുവാങ്ങി, പ്രതിബന്ധങ്ങൾ അതിലപ്പുറം വാങ്ങി, പ്രയാസങ്ങൾ കുറെ സഹിച്ചു, എത്രയോ പീഡനങ്ങൾ സഹിച്ചു. ഈ മഹത്തായ പ്രസ്ഥാനത്തെ എവിടുന്ന് ലോകത്തിന്റെ അഷ്ടദിക്കുകളിലേക്ക് പ്രചരിപ്പിച്ചു. പക്ഷേ തങ്ങൾക്ക് ആക്ഷേപങ്ങളൊക്കെ വന്നുവെങ്കിലും വരും കാലങ്ങൾ കഴിഞ്ഞ കാലങ്ങളെക്കാൾ ഏറ്റവും ഖൈറാണ് നബിയെ എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ച് നേരത്തെ പറഞ്ഞ മുഫസ്സിരികൾ പറയുന്നു. അതിന്റെ പുലർച്ച ഇവിടെ കണ്ടതാ. ലോക്ക്ഡൌൺ ആയിട്ട് എല്ലാവരും അടങ്ങി ഒതുങ്ങി വീട്ടിൽ താമസിക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവനും ഇന്ന് നെറ്റുകൾ തുറന്നാൽ എല്ലാ സ്ഥലങ്ങളിലും പരിപാടിയാണ്. നമ്മൾ വിചാരിച്ചത് ഇങ്ങനെയുള്ള ഒരു സമയത്ത് അങ്ങനെയൊരു വലിയ പരിപാടിയൊന്നും കാണൂലാണ്. എങ്കിലും മഹാന്മാര് കാലേക്കുട്ടി പറഞ്ഞത് കഴിഞ്ഞ കാലങ്ങളെക്കാൾ ഉപരിയായിട്ട് ഇനി നിബിതങ്ങളുടെ മദ്ഹ് പറയുന്ന ആൾക്കാർ ഇന്ന് നമ്മൾ ഈ അതേപോലെ തന്നെ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് നിങ്ങൾ അറിയാത്തവർ പരിചയമില്ലാത്തവർ വിചാരിച്ചേക്കാം ഇത് ഏതെങ്കിലും കേരളത്തിൽ നിന്ന് വന്ന ഒരു വൃദ്ധന്റെ കുടുംബമെന്നാണ്. പക്ഷേ ഇത് ഉള്ളാളത്തിലെ പ്രിയപ്പെട്ട മക്കളാണ്, വലിയ ഉസ്താദുമാര്. അൽഹംദുലില്ലാഹ് നമുക്ക് അവരെ അവിടെ നിന്ന് ഇങ്ങനെയുള്ള ഒരു പ്രതിഭയെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് അത് ഇനി വരും കാലങ്ങളിൽ ഇതിനേക്കാളും വിപുലമായിട്ട് മുന്നോട്ട് പോവുകയല്ലാതെ ഒരിക്കലും അവിടുന്ന് അസ്തമിക്കുന്ന പ്രശ്നം എത്ര വലിയ കപട സന്യാസിയായ സലഫി വന്നിട്ട് എന്ത് കുരച്ചാലും അവര് നായി കുരക്കും പോലെ കുരക്കുമെന്നല്ലാതെ ഹബീബ് തങ്ങളെ ഇൻഷാ അല്ലാഹ് പറയുന്നവർ ലോകത്ത് ഉണ്ടാവുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഞാൻ ചുരുക്കുകയാണ്. തങ്ങൾ നമ്മോട് അവിടെ നിന്ന് സംസാരിക്കാൻ പറഞ്ഞത് കൊണ്ട് രണ്ട് വാക്ക് ഞാൻ അവിടെ നിന്ന് പറഞ്ഞു നിർത്തുന്നു. ഇന്ന് നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടെ നിന്ന് സ്മരിക്കുന്നു, മദ്ഹ് ചൊല്ലുന്നു. അതോടൊപ്പം നമ്മൾ ഇന്ന് വലിയ ഒരു രാത്രിയിലാണുള്ളത്. ഒന്ന് റബീഉൽ അവ്വലിലെ പരിശുദ്ധമായ രാത്രി, പിന്നൊന്ന് അസ്ഹാബുൽ ബദറിനെ അനുസ്മരിക്കപ്പെടുന്ന 17ന്റെ രാത്രി. പിന്നൊരു കാര്യം പറയാനുള്ളത്, നമുക്കൊക്കെ അവിടുന്ന് കേദാരമായിട്ട് നമ്മുടെ ഏത് വിഷയങ്ങളുടെയും അവിടുന്ന് ഭാരം ഇറക്കാൻ പറ്റിയ ഒരു മഹാനേതൃത്വം നമ്മിൽ നിന്ന് മരിച്ചിട്ട് ഒരു ഉപ്പ മരിച്ച ഒരു ഉമ്മ മരിച്ച മക്കളെ പോലെ നമ്മൾ അവിടുന്ന് ഇന്ന് തേങ്ങലടിഞ്ഞുകൊണ്ട് അവിടുന്ന് നിൽക്കുന്ന ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, മഹാനായ താജുൽ ഫുഖഹാ ബേക്കൽ ഉസ്താദിനെ കുറിച്ച് ഈ ഹ്രസ്വമായ സമയത്ത് തളച്ചിടാൻ പറ്റിയ ഒരു വ്യക്തിത്വത്തിന്റെ പ്രതിഭയല്ല മഹാനവരുകളെ മനസ്സിലാക്കണമെങ്കിൽ അവിടുന്ന് പൊന്ന് മനസ്സിലാക്കാൻ, ആ പൊന്നിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാർക്കേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഞാൻ അവിടുന്ന് ചുരുക്കി പറയട്ടെ, മഹാനായ എന്നെ ഉസ്താദ് മഹാനായ ബേക്കൽ ഉസ്താദിന്റെ സന്തത സഹചാരിയാണ്. ഉസ്താദിന്റെ കൂടെ 3 വർഷം അവിടുന്ന് ഖതീബായിട്ട് സേവനം അനുഷ്ഠിക്കാൻ സാധു
സാധുവായി എനിക്ക് ഭാഗ്യം ലഭിച്ച സമയത്ത് എത്രയാ ബേക്കൽ ഉസ്താദിനെ കുറിച്ച് പറയുന്നത്, എത്രയാണ് അവിടെ നിന്ന് പറയുന്നത്. ആര് പറയുന്നത്? എൻഎം ഉസ്താദ് താജുൽ ഉലമയുടെ അടുക്കൽ 7 വർഷക്കാലം പ്രാഥമിക കാലത്തെ താജുൽ ഉലമക്ക് നല്ല ആഫിയത്തുള്ള സമയത്ത് പഠിച്ച വലിയ വിദ്യാർത്ഥിയാ. അതിന് ശേഷമാണ് മഹാനായ താജുൽ ഫുഖഹായൊക്കെ അവിടേക്ക് വരുന്നത്. അങ്ങനെയുള്ള എൻഎം ഉസ്താദ് പറയുന്നു, ബേക്കൽ ഉസ്താദ് വല്ലാത്ത ഒരു പ്രതിഭയാണ് എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് പറഞ്ഞു, ഒരൊറ്റ കിതാബ് നമ്മുടെ മുസ്ഹഫിന്റെ വലിപ്പത്തിൽ, സാധാരണക്കാരെ ഉള്ളത് കൊണ്ട് ഞാൻ പറയുന്നു, മുസ്ഹഫിന്റെ വലിപ്പത്തിലുള്ള നമ്മുടെ ഫത്ഹുൽ ബാരിയോ അല്ലെങ്കിൽ റാസിയോ അല്ലെങ്കിൽ മുഗ്നിയോ തുഹ്ഫയോ ഏത് ഗ്രന്ഥമാണെങ്കിലും ഉസ്താദിന്റെ കയ്യിലേക്ക് കിട്ടിയാൽ ഒരു രാത്രി കൊണ്ട് അതിനെ മുഴുവനും നോക്കിയിട്ട് തീർക്കുന്ന ഒരു പതിവ് താജുൽ ഫുഖാഹ് ബേക്കൽ ഉസ്താദിനുണ്ടായിരുന്നു എന്ന് എൻഎം ഉസ്താദ് പറയുന്നു. എന്നിട്ട് ഉസ്താദ് പറഞ്ഞു, ഞാൻ ഉസ്താദിനെ കുറിച്ച്, എൻഎം ഉസ്താദിനെ കുറിച്ച് പരിചയപ്പെട്ടവർക്കൊക്കെ അറിയാം, എപ്പോ റൂമിലേക്ക് കടന്നാലും ഉസ്താദ് എല്ലാ സമയത്തും കിതാബ് നോക്കിയിട്ട് ഇങ്ങനെ മുത്താലായ ചെയ്തുകൊണ്ടിരിക്കും. അത് ഉസ്താദിന്റെ ഒരു പതിവാണ്, വലിയ ആലിമാണ്, ഇരിക്കട്ടെ. പക്ഷേ ആ എൻഎം ഉസ്താദ് പറയുന്നത്, ഞാൻ കുറെ അവിടെ നിന്ന് കിതാബ് നോക്കുന്നുണ്ടെങ്കിലും ബേക്കൽ ഉസ്താദ് ഒരൊറ്റ ഗ്രന്ഥം ഒരു പ്രാവശ്യം ജീവിതത്തിൽ നോക്കിയാൽ പിന്നെ ആ മസ്അല എത്രാമത്തെ വാള്യത്തിൽ എത്രാമത്തെ പേജിൽ ഏത് മസ്അലയാണ് എന്നുള്ളത് പറയാൻ കഴിയുന്ന വലിയ ബുദ്ധിശക്തി അല്ലാഹു കൊടുത്ത് അനുഗ്രഹിച്ച മഹാനാണ് എന്ന് ഞാനല്ല പറയുന്നത്, മഹാനായ എൻഎം ഉസ്താദാ പറയുന്നത്. എൻഎം ഉസ്താദിന്റെ അടുക്കലേക്ക് കിതാബ് മുത്താലയ ചെയ്യാൻ വേണ്ടി, ചുരുക്കട്ടെ നിങ്ങൾ 2 മിനിറ്റ് കൊണ്ട്, അവിടെ നിന്ന് മുത്താലയ ചെയ്യാൻ വേണ്ടി എൻഎം ഉസ്താദിന്റെ അടുക്കലേക്ക് പലപ്പോഴും താജുൽ ഫുഖാഹ് ബേക്കൽ ഉസ്താദ് വരുന്ന രംഗങ്ങള് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അന്ന് വലിയ ഒരു സന്തോഷമാണ്. കാരണം അന്ന് സബക്കൊന്നും ഉണ്ടാവില്ല, അന്ന് മുഴുവനും ഉസ്താദിന്റെ ഒന്നിച്ച് കൂടിയിട്ട് വലിയ ചർച്ചകള്. എത്ര നേരം ചർച്ച നീണ്ടു നിന്നറിയോ? താജുൽ ഉലമയുടെ അടുക്കലേക്ക് സംശയങ്ങൾ തീർക്കാൻ വേണ്ടി താജുൽ ഫുഖാഹ് ബേക്കൽ ഉസ്താദ് അവിടെ നിന്ന് പലപ്പോഴും പോകാറുണ്ട്. അക്കാലത്താണ് കിന്യത്ത് മഹാനായ എൻഎം ഉസ്താദ് അവിടെ നിന്ന് മുദരിസായിട്ട് വരുന്നത്. അങ്ങനെയാണ് താജുൽ ഉലമ പറയുന്നത്, ഇനി നീ സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരേണ്ടതില്ല, അവിടെ അബ്ദുറഹ്മാൻ ചെമ്പരിക്കയിലെ അബ്ദുറഹ്മാൻ മുസ്ലിയാരുണ്ട്, അതുകൊണ്ട് അവിടെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ബേക്കൽ ഉസ്താദ് മഗ്‌രിബിന് വന്നാൽ സുബ്ഹിന്റെ ബാങ്ക് പള്ളിയിൽ നിന്ന് അവിടെ നിന്ന് മുക്രി ബാങ്ക് അതിനു വേണ്ടി മൈക്ക് അവിടെ നിന്ന് ചൊട്ടുന്ന സമയത്ത് സമയമായി പോയോ എന്ന് മനസ്സിലാക്കി. ഇത് ആരാ പറഞ്ഞത്? വായിക്ക് വന്നത് കോതക്ക പാട്ട് എന്ന രീതിയിൽ ഞാൻ അവിടെ നിന്ന് എന്തെങ്കിലും ബടായി വിടുകയല്ല, എൻഎം ഉസ്താദ് പറഞ്ഞ വാക്കാണ് ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ് നഷ്ടപ്പെട്ടത് മനസ്സിലാക്കാൻ കഴിയുന്നവർ പണ്ഡിത ലോകമാണ്. മഹാനായ എ.പി. ഉസ്താദിന്റെ വാക്ക് നിങ്ങൾ കേട്ടിട്ടില്ലേ? മലപ്പുറത്തിന്റെ നെഞ്ചത്ത് വെച്ച് താജുൽ ഉലമ ആരാണ്, താജുൽ ഉലമയുടെ ഇൽമ് എന്താണ്, ഇബാദത്ത് എന്താണ്, വറ എന്താണ്, എല്ലാം അവിടെ അക്കമിട്ട് മലപ്പുറത്തെ അനുസ്മരണ സമ്മേളനത്തിൽ പറഞ്ഞു. അത് കണ്ട് ബേക്കൽ ഉസ്താദിനെ മനസ്സിലാക്കിയ എ.പി. ഉസ്താദ് പറഞ്ഞു, ഈ ഉസ്താദുമാരൊക്കെ ഏതാ അവിടെ എല്ലാ ഗോളശാസ്ത്രത്തെ കുറിച്ച്, മന്തിഖിനെ കുറിച്ച്, മആനിയെ കുറിച്ച്, തസവൂഫിനെ കുറിച്ച് എല്ലാം അവിടുന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട എ.പി. ഉസ്താദ് പറഞ്ഞ വാക്കെന്താ? ബേക്കൽ ഉസ്താദിനെ പോലെയുള്ള മഹാന്മാരെ വാർത്തെടുത്ത പണ്ഡിതനാണ് താജുൽ ഉലമ. ബേക്കൽ ഉസ്താദ് ആരാണ്? അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒരാൾക്കും ജയിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ടുണ്ട് ബഹുമാനപ്പെട്ട എ.പി. ഉസ്താദ്. കാരണം അത് ഹഖാണ് പറഞ്ഞത്. ഉസ്താദ് ഏത് വിഷയത്തിലും, ഇന്ന് ഫസ്ഖിന്റെ വിഷയം, ത്വലാഖിന്റെ വിഷയം, അതുപോലെ തന്നെ ഖിബ്ല തിരിക്കേണ്ട വിഷയം, ഏത് വിഷയം വന്നാലും കാണാതെ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കാൻ അവിടെ നിന്ന് അറിഞ്ഞിരുന്ന ഒരു വലിയ മഹാവ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശൈഖുനാ ബേക്കൽ ഉസ്താദ് അവരുകൾ. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ബേക്കൽ ഉസ്താദിന്റെ മഹത്വം നമുക്ക് ഇനി മനസ്സിലാക്കാൻ കഴിയുന്നത് ആഖിറത്തിലായിരിക്കും. അത്രയേ പറയാനുള്ളൂ, അതല്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ ഉസ്താദിനെ അനുസ്മരിക്കപ്പെടുന്ന ഏറ്റവും നല്ല ഒരു പരിപാടിയായത് കൊണ്ട് തന്നെ ഈ വലിയ ബറക്കത്തുള്ള സദസ്സിൽ ദുആക്ക് ഇജാബത്തുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് പരിപൂർണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞു ഈ പരിപാടി എന്താണെന്ന്. ഞങ്ങൾ നേരത്തെ വിളിച്ചു, പിന്നെ സയ്യിദുമാര് പറയുമ്പോൾ ആ
ഇപ്പൊ അവിടുന്ന് ഉത്തരം കൊടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട യൂസുഫ് നബ്ഹാനി തങ്ങളെ പോലെയുള്ള മഹാന്മാര് പറഞ്ഞത്. മഹാന്മാര് പഠിപ്പിക്കുന്നത് തന്നെ എങ്ങനെയാ? സാദാത്യങ്ങൾ ഒരു വാക്ക് പറഞ്ഞാല് പിന്നെ എന്താണ് അതാണ് ഇതാണൊന്നും പറയാൻ പാടില്ല. നീ അവിടുന്ന് പെട്ടെന്ന് അതിലേക്ക് എന്താക്കണം, ചെവി കൊടുത്തിട്ട് വരണമെന്ന്. അതുകൊണ്ട് തങ്ങൾ നേരത്തെ വിളിച്ചു, നമ്മുടെ പള്ളിയിലും മറ്റൊക്കെ പരിപാടി ഉണ്ടായിട്ട് അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വന്നതാ. ഇവിടെ പരിപാടി എന്താണെന്നാണ് തങ്ങൾ പറയുന്നത്. സിദ്ദീഖ് എന്ന് പറയുന്ന ഒരു മഹാവ്യക്തി, ഇത് അദ്ദേഹത്തിന്റെ PVC പൈപ്പിന്റെ അല്ലെ, അദ്ദേഹത്തിന്റെ ഒരു സംരംഭമാണ്. അതിന്റെ വകയായിട്ട് ഈ മഹത്തായ ഒരു മൗലൂദ് സദസ്സ്, സദസ്സ്, ഇങ്ങനെയൊരു സദസ്സ് ഉണ്ടാക്കിയതാണ്. സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തിക്ക് അല്ലാഹു അർഹമായ പ്രതിഫലം കൊടുത്ത് ഇരു വീട്ടിലും വലിയ ഖൈറും ബറക്കത്തും സന്തോഷവും റാഹത്തും നൽകി റബ്ബിനെ മതിമറക്കാത്ത ഐശ്വര്യങ്ങൾ അല്ലാഹു നിലനിർത്തി എല്ലാവിധ ആഫാത്ത് മുസീബാത്ത് ബലിയാത്ത് ഇടങ്ങേറ് കണ്ണേറ് സിഹിർ മാരകമായ രോഗങ്ങളിൽ നിന്നെല്ലാം റബ്ബ് സലാമത്ത് നൽകി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിവാറിൽ ഒത്തുകൂടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സംസാരം അവിടുന്ന് ജാസ്തിയായി പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞ് നിർത്തുന്നു. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. सब्ज़ गुंबद वाले मंजूर दुआ करना जब वक्त नज़ा आए दीदार अता करना। ऐ सब्ज़ गुंबद वाले मंजूर दुआ करना जब वक्त नज़ा आए दीदार अता करना। ए नूरे खुदा आँखों में समा जाना। ए नूरे खुदा आँखों में समा जाना। याद पे बुला लेना या ख्वाब में आ जाना। याद पे बुला लेना या ख्वाब में आ जाना। है पर्दनशी दिल के पर्दे मेरा करना जब वक्त नज़ा आए दीदार अता करना। ऐ सब्ज़ गुंबद वाले मंजूर दुआ करना जब वक्त नज़ा आए दीदार अता करना। मैं कब्र अंधेरी में घबराऊंगा जब तन्हा। मैं कब्र अंधेरी में घबराऊंगा जब तन्हा। इमदाद मेरे करने आ जाना रसूल अल्लाह। इमदाद मेरे करने आ जाना रसूल अल्लाह। ऐ सब्ज़ गुंबद वाले मंजूर दुआ करना जब वक्त नज़ा आए दीदार अता करना जब वक्त नज़ा आए दीदार अता करना।
ದುವಾತೋಡು ಕೂಡ ಸಮಾಪನ ನಡಕರು ಅದರ ಮುನ್ನಲೆ ഒരു ജെൻഡ് പൽക്ക തൊക്കോട്ട് താജുൽ ഉലമ പള്ളിയിലെ ഇമാം മൈത്തുൽ ഹനീഫ് മദനി ഉസ്താദ് ഒരു ജെൻഡ് പൽക്ക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി പ്രസംഗിക്കുന്നത് ഒരു അധിക പ്രസംഗമാവും പേടിച്ചിട്ട്. ഇനിയിപ്പോൾ നല്ലൊരു ബറക്കത്തുള്ള മജ്ലിസ് ആയിരിക്കും. അൽഹംദുലില്ലാ. ദുആ മഹാനായ ജലാൽ തങ്ങളുടെ നേതൃത്വത്തിൽ നല്ല ദുആ ഇവിടെ നടക്കും ഇൻഷാ അല്ലാഹ്. തങ്ങൾ ചൊന്നതുപോലെ ഒരു അദബ് കേടായിരണ്ട അത് കോർക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ഖുർആൻ ചൊന്നത് വറഫഅനാ ലക ദിക്റക. നബിയെ അവിടുത്തെ സ്ഥാനം ഉയർത്തിരിക്കുന്ന നബിയെ, അത് ഖിയാമത്ത് നാൾ തോലും എല്ലാ സ്ഥലത്തിലും എല്ലാ സദസ്സിലും എല്ലാ സമയത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് സ്ഥാനം ഇങ്ങനെ ഉയർന്നു പോകുന്നു. അതാരെ കൊണ്ട് തടയണം? അത് നിർത്താൻ ഒരിക്കലും സാധ്യമില്ലാത്ത അങ്ങനെയുള്ള സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നൽകിയതാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹി മൗലിദ് ഇതുപോലത്തെ മജ്ലിസ് അത് ഖിയാമത്ത് നാൾ തോറും നിലനിൽക്കുന്നതാണ്. അത് തടുക്കാനും ഒരാൾക്കും സാധ്യമുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിൽ അല്ലാഹു നമ്മെ ഒരുമിച്ച് കൊടുമാറാകട്ടെ. എല്ലാ നിലക്കുള്ള ഷർറുകളിൽ നിന്ന് ആഫാത്തും മുസീബത്തിൽ നിന്ന് അല്ലാഹു കാക്കും. സ്വലാത്ത് പറമാറട്ടെ. ഞാൻ ദീർഘമാക്കുന്നില്ല. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മോന്തി നിസ്കരിച്ചിട്ട് ഞങ്ങളെ പ്രോഗ്രാം തുടങ്ങിയത് അൽഹംദുലില്ലാഹ്. കെ.സി. റോഡ് ഉസ്താദ് വന്നിട്ട്, അതുപോലെ സൈൻ ഉസ്താദ് വന്നിട്ട്, ബേക്കുൽ ഉസ്താദ് അനുസ്മരണം, അതുപോലെ ഹബീബായ റസൂലുള്ളാഹിന്റെ മദ്ഹല ചൊന്തു. അതിൽ പിന്നെ മങ്കൂസ് മൗലൂദും ബുറുദ തീന്ത്, അതിൽ പിന്നെ ഷരീഫ് സാദി ഉസ്താദ് വേണ്ടതുപോലെ ഞങ്ങൾക്ക് ഉപദേശം തന്നിട്ട് അല്ലാഹു റബ്ബി സുബ്ഹാനഹു വ തആല അതെല്ലാം പരിപൂർണമായി സ്വീകരിക്കട്ടെ. എൻ്റെ അകത്ത് ഈ സദസ്സ് സംഘടിപ്പിച്ച സിദ്ദീഖ് സാഹിബ്, അയാളെ ഉമ്മാമും ഉപ്പാപ്പ മരിച്ച ആണ്ടേ തിക്കറ് പ്രത്യേക ഈ സദസ്സിൽ ദ്വാർക്ക് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു അങ്ങനെ പരലോക ജീവിത സന്തോഷത്തിലാക്കട്ടെ. അങ്ങനെ അയാളെ ജീവിച്ചിട്ടുള്ള ഉമ്മാബക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്ത് കൊടുക്കട്ടെ. അയാളെ സിദ്ദീഖ് ചൊല്ലറെ അയാളെ മാമി വൈഫര് ഉമ്മക്ക് ഉഷാറില്ല, പ്രത്യേക ദ്വാർക്കയത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു പരിപൂർണമായ ശിഫ കൊടുക്കട്ടെ. വലിയ ഒരു ഫാക്ടറിയിലെ നടുലേക്ക് ഞങ്ങൾ ഫംഗ്ഷൻ ആക്കിക്കൊണ്ടുള്ളേ വലിയ വലിയ ബിസിനസ്മാർക്കും കച്ചവടാക്കണങ്ങൾക്കും മാതൃകയെത്തിക്കറ് വലിയ വലിയ കാസുല്ലാൽമാരല്ല ഞങ്ങളെ കാസരെ എന്തെല്ലാം അനാവശ്യമായി ചിലവാക്കുമത്തുക്കും ഞങ്ങളെ സിദ്ദീഖ് ചൊല്ലൊരാൾ നല്ല ഒരു മനസ്സ് കൊടുത്തു ഹബീബായ റസൂലുള്ളാഹിനെ മദ്ഹിക്ക് വേണ്ടിയിട്ട് ചമ്മ സമ്പത്ത് ചിലവാക്കിക്കൊണ്ടു. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ചരിത്രത്തിൽ നോക്കി അങ്ങ് എല്ലാവരും റസൂലുള്ളാഹിനെ മദ്ഹ് കയറ്റി മത്സരിച്ചുകൊണ്ടിരുന്നത് ആ ഒരു മനസ്സെത്തിക്കര് സിദ്ദീഖ് സാഹിബ് കാട്ടിരെ അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കട്ടെ. അയാളെ കച്ചവടത്തിലും അള്ളാഹു ഖൈറും ബർക്കത്തും ഏറ്റെടുത്ത് കൊടുക്കട്ടെ. എല്ലാ മുസീബത്ത് ആഫാത്ത് എല്ലാം അള്ളാഹു തട്ടി ദൂരത്താക്കട്ടെ. ഈ സദസ്സ് ഇൻഷാ അള്ളാഹ് ഈ വർഷം പുതിയ തുടങ്ങിയത് ഇനി ഖിയാമത്ത് നാൾ തോളം വർഷം നല്ല പുരോഗതിയിൽ ആക്കവുല്ലേ മനസ്സും അതുകൊല്ല അവസരവും തൗഫീഖും അള്ളാഹു അയാൾ കൊടുക്കട്ടെ മാത്രം ചൊന്തു. ബേക്കൽ ഉസ്താദിനെ അനുസ്മരിച്ച ഈ സദസ്സിൽ ബേക്കൽ ഉസ്താദ് ഇഷ്ടപ്പെടാത്തൊരു കാര്യത്തിക്കറ് ചമ്മ നീട്ടിത് സദസ്സിനെ കൊമ്പോണ്ടേ. അതുപോലെ ഹബീബായ റസൂലുള്ളാഹും ഇഷ്ടപ്പെട്ട സംഗതി എത്തിക്കറ ഒരാളെ ബുദ്ധിമുട്ടാക്കരുത്. അങ്ങനെ സബലു ബഹുമാനപ്പെട്ട സയ്യിദ് ജലാൽ തങ്ങ ഒരു ചുരുക്കി ദ്വാർന്നിട്ട് ഞങ്ങൾ സദസ്സ് ഇൻഷാ അല്ലാഹ് ಬೇಗ പെരിയര് അള്ളാഹു ഞങ്ങ കൂടെ ചെലവാക്കിയ ഓരോ നിമിഷവും ആഖിറത്തിൽ കണ്ട് സന്തോഷിക്കട്ടെ, അമലായി സ്വീകരിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنهل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الروائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. الصلاة والسلام عليك يا سيدنا يا رسول الله.
صلى الله عليه وسلم خذ بأيدينا قلت هيلتنا أدركنا الصلاة والسلام عليك يا سيدنا رسول الله صلى الله عليه وسلم خذ بأيدينا قلت هيلتنا أدركنا الصلاة والسلام عليك يا سيدنا يا رسول الله خذ بأيدينا قلت هيلتنا أدركنا الله إن ഞങ്ങളെ മജ്ലിസ് സ്വീകരിക്കണം അല്ലാഹ് മജ്ലിസ് സ്വീകരിക്കണം അല്ലാഹുവേ മജ്ലിസ് സ്വീകരിക്കണം അല്ലാഹ് ഇതിൻ്റെ മിസ്ൽ സവാബ് സയ്യിദുൽ വജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണം റബ്ബേ അവിടുത്തെ ദറജകൾ ഉയർത്തണം റബ്ബേ വസീലത്തും ഫളീലത്തും അതിനേക്കാൾ ഉയർന്നതായിരിക്കും ദറജകൾ നീ നൽകണം അല്ലാഹ് നീ വാഗ്ദാനം ചെയ്ത മഖാമൻ മഹ്മൂദ് എന്ന സീറ്റ് നീ നൽകണം റബ്ബേ അവിടുത്തെ ഷഫാത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കന്മാർ ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും ചേർക്കണം അല്ലാഹ് ഞങ്ങൾ കൂട്ടുകുടുംബാദികൾ സുന്നത്ത് ജമാഅത്തിന്റെ സർവ്വഹുകാരും ചേർക്കണം റബ്ബേ അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹദ്റത്തിലേക്ക് ഇതിന്റെ മിസ്ൽ സവാബിനെ നീ എത്തിക്കണം അല്ലാഹ് എല്ലാ ഉബാദില്ലാഹി സ്വാലിഹീങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണം റബ്ബേ അവിടുത്തെ ദറജകൾ ഉയർത്തണം റബ്ബേ അവിടുത്തെ ദുആ ബർക്കത്തിലായി ഞങ്ങൾ കൂട്ടുകുടുംബാദികൾ ഞങ്ങൾ ജീവിച്ചുള്ളവർ മരണപ്പെട്ടു പോയവർ സർവ്വരെയും ദുനിയാവും ആഖിറവും അല്ലാഹുവിനെ വിജയിപ്പിക്കണം അല്ലാഹ് നീ ഞങ്ങളെ ഖൈറിന്റെ അഹ്ലുകാരെ കൂട്ടത്തിൽ ചേർക്കണം റബ്ബേ ഷർറിൽ നിന്ന് സലാമത്താക്കണം റബ്ബേ അല്ലാഹുവേ ലോക മുഅ്മിനീങ്ങൾക്ക് എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും നീ വിട്ടുപുറത്ത് മാഫാക്കണം റബ്ബേ ഉസ്താദ് പോലും വസിയത്ത് ചെയ്തിരിക്കുന്ന അല്ലാഹുവേ സർവ്വഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം റബ്ബേ ഈ മജ്ലിസ് ഒരുക്കി തന്ന സുദീഖ് അവറുകളുടെ സർവ്വഹലാലായ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിക്കണം റബ്ബേ എന്തെല്ലാം ഷർറുകളുണ്ടോ അതിൽ നിന്നെല്ലാം അവരെയും അവരുടെ കുടുംബത്തിന് സലാമത്താക്കണം റബ്ബേ എല്ലാവിധ ഐശ്വര്യങ്ങളും ഖൈറുകളും അല്ലാഹു പ്രദാനം ചെയ്യണം റബ്ബേ എല്ലാവിധ ഷർറുകളിൽ നിന്ന് സലാമത്താക്കണം അല്ലാഹുവിനെ ഞങ്ങൾ ആഖിബത്ത് നന്നാക്കണം ആഖിബത്ത് നന്നാക്കണം റബ്ബേ ഞങ്ങളുടെ മഈശത്തിൽ നീ ബർക്കത്ത് ചെയ്യണം അല്ലാഹ് ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റബ്ബേ ഞങ്ങളുടെ മാലിലും മുതലിലും അഹ്ലിലും നീ ബർക്കത്ത് ചെയ്യണം അല്ലാഹു ഞങ്ങളുടെ വീടുകൾ നീ ബർക്കത്ത് ചെയ്യണം അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തന്ന ആയുസ്സിനെ നീ കുറച്ച് കളയല്ല അല്ലാഹ് നിന്റെ താഅത്തിലായുള്ള ദീർഘായുസ്ത അല്ലാഹ് നീ ഞങ്ങൾ ആഫിയത്തിന് ചുരുക്കല്ല അല്ലാഹ് പരിപൂർണ്ണ ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നീ തരണം അല്ലാഹ് ഞങ്ങളുടെ മനസ്സിന് സമാധാനം നൽകണം അല്ലാഹുവേ ഖൈർ ചെയ്യ അല്ലാഹുവേ റഹ്മത്ത് ചെയ്യ അല്ലാഹുവേ നിഅമത്ത് ചെയ്യ അല്ലാഹ് ബർക്കത്ത് ചെയ്യ അല്ലാഹ് സുഖം താ അല്ലാഹ് ശിഫ താ അല്ലാഹ് സലാമത്ത് താ അല്ലാഹ് സമൃദ്ധി താ അല്ലാഹ് കടങ്ങൾ ഉള്ളവരുണ്ട് റബ്ബേ കടങ്ങൾ വീട് റബ്ബേ അല്ലാഹുവേ വീട് കെട്ടാൻ ബാക്കിയാക്കിയിട്ടുള്ളവരുണ്ട് റബ്ബേ ഖൈറായ വിധത്തിൽ വീട് കെട്ടി താമസിക്കുവാനുള്ള തൗഫീഖ് നൽകണം റബ്ബേ പെൺമക്കൾ ബാക്കിയായിട്ടുള്ളവരും റബ്ബേ ഖൈറായ ഇണകൾ നീ നൽകണം അല്ലാഹ് സലാമത്തുള്ള നിക്കാഹ് നൽകണം അല്ലാഹ് ആൺമക്കൾക്ക് നിക്കാഹ് കഴിയാൻ ബാക്കിയായിട്ടുള്ളവരും റബ്ബേ ഖൈറായ നിലയിലുള്ള ഖൈറായ ദാമ്പത്തിക ജീവിതത്തിൽ പ്രവേശിക്കുവാനുള്ള തൗഫീഖ് അവർക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാദികൾക്കും നൽകണം അല്ലാഹുവേ നീ മക്കൾ ജോലി ഇല്ലാത്തവരുണ്ട് റബ്ബേ ഖൈറായ ജോലി നൽകണം റബ്ബേ നീ ഞങ്ങൾക്ക് തന്ന ജോലികളിൽ നീ ബർക്കത്ത് ചെയ്യണം അല്ലാഹുവേ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റബ്ബേ നീ ഞങ്ങൾക്ക് തന്ന മക്കളെ സ്വാലിഹ്യങ്ങളിലും മുത്തഖീങ്ങളിലും ആക്കണം അല്ലാഹ് ഞങ്ങൾ മരണപ്പെട്ടാൽ ഞങ്ങൾക്കായി ഖൈറിനെ പ്രാർത്ഥിക്കുന്ന മക്കളെ തരാ അല്ലാഹ് ഞങ്ങൾ ഖബറിലേക്ക് ഇട്ട് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കാത്ത മക്കളെ നീ തന്ന് കളയല്ല അല്ലാഹുവേ അല്ലാഹു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹ്ശറ മരുഭൂമിയിൽ ശഫാഅത്ത് ചെയ്യാത്ത ഒരു ഇണത്തിൽ ഒരു കൂട്ടത്തിൽ ഞങ്ങൾ ആരെയും പെടുത്തി കളയല്ല അല്ലാഹുവേ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തുള്ള അഹ്ലുസ് സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളാക്കണം അല്ലാഹ് നിന്റെ പരിശുദ്ധ ദീനിന്റെ സേവകന്മാരാക്കണം റബ്ബേ അല്ലാഹുവിനെ ഞങ്ങൾക്ക് എല്ലാവിധത്തിലും ഖൈറിന്റെ വാതിലുകൾ തുറന്നു തരണം റബ്ബേ എത്രയോ പ്രശ്നങ്ങളുള്ളവർ ഈ മജ്ലിസിലുണ്ട് റബ്ബേ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ളത് ഞങ്ങൾക്കറിയില്ല റബ്ബേ നീ അറിയുന്നവനാണ് റബ്ബേ എല്ലാം അറിയുന്നവനായ റബ്ബേ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് കൊടുക്കണം റബ്ബേ എല്ലാ ഉദ്ദേശങ്ങൾ ഖൈറായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം റബ്ബേ എല്ലാവിധ വിഷമങ്ങളിൽ നിന്ന് സലാമത്താക്കണം റബ്ബേ എത്ര മാരകമായ രോഗങ്ങളാണെങ്കിലും അല്ലാഹുവേ പരിപൂർണ്ണ ശിഫ നീ നൽകണം അല്ലാഹുവേ ക്യാൻസർ തരല്ല അല്ലാഹ് അറ്റാക്ക് തരല്ല അല്ലാഹ് ബ്രെയിൻ ട്യൂമർ തരല്ല അല്ലാഹ് കിഡ്നി വൈഫല്യം നൽകല്ല അല്ലാഹ് അവയവങ്ങൾക്ക് തളർച്ച വ്യാധികളെ നീ നൽകല്ല അല്ലാഹു എത്രയോ ഗർഭിണി സ്ത്രീകൾ പ്രസവിക്കാൻ അടുത്തായി ടെൻഷൻ കൊണ്ട് മാറിയിരിക്കുകയാണ് റബ്ബേ ഖൈറായ സലാമത്തുള്ള സുഖപ്രസവം നൽകണം അല്ലാഹ് സലാമത്തുള്ള പ്രസവം നൽകണം അല്ലാഹ് മക്കളെ കൊണ്ട് ബേജാറായിട്ടുള്ളവർ റബ്ബേ ഖൈറായ മക്കളെ നൽകണം റബ്ബേ തന്ന മക്കൾക്ക് ഖൈറായ സൽബുദ്ധിയും സൽസ്വഭാവികളാക്കണം റബ്ബേ അല്ലാഹു ഞങ്ങൾക്ക് സൽസ്വഭാവവും വിനമ്രമായിരിക്കുന്ന താഴ്മയുള്ള സ്വഭാവങ്ങളുടെ അടിമകളാക്കണം അല്ലാഹ്
അള്ളാഹു ഖൈറിന്റെ അഹ്ലുകാരാക്കണം റബ്ബേ, ഷർദിൽ നിന്ന് സലാമത്താക്കണം റബ്ബേ, മനസ്സിന് സമാധാനം നൽകണം റബ്ബേ. അള്ളാഹു മരണം വരെ നിനക്ക് നിന്ന് നിസ്കരിക്കുവാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. രോഗികളായി കിടത്തി കളയല്ല അല്ലാഹ്. അള്ളാഹു ഞങ്ങൾക്ക് തന്ന ആയുസിനെ നീ ഊരിക്കളയല്ല അല്ലാഹ്. അള്ളാഹു ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ച് കളയല്ല അല്ലാഹ്. ഞങ്ങളെ മക്കളെ നീ യതീമാക്കി കളയല്ല അല്ലാഹ്. ഞങ്ങളുടെ മക്കൾക്ക് ഇൽമും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ നേതൃത്വത്തിൽ സ്വന്തം മാതാപിതാക്കളുടെ കയ്യിൽ തന്നെ നിർവഹിക്കുവാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ കാര്യത്തിലും മറ്റും ഞങ്ങളുടെ റിസ്കിന്റെ കാര്യത്തിലും അള്ളാഹു മറ്റുള്ളവരുടെ മുമ്പിൽ നീ യാചിക്കുന്ന ഗതികേട് ഞങ്ങൾക്ക് എത്തിച്ചു കളയല്ല അല്ലാഹ്. രണ്ടു ലോകത്തും ഞങ്ങളുടെ ഉസ്സത്തിനെ നീ സംരക്ഷിക്കണം അല്ലാഹ്. ആഖിറത്തിൽ ഇട്ട് നീ ഞങ്ങളെ കരയിക്കല്ല അല്ലാഹ്. ദുനിയാവിൽ നിന്നെ പേടിക്കുന്ന കണ്ണുകൾ ഞങ്ങൾക്ക് താ അല്ലാഹ്. ഞങ്ങളുടെ ഹൃദയങ്ങൾ ഈ മജ്ലിസിന്റെ ഹഖ് കൊണ്ട് നീ ശുദ്ധീകരിക്കണം റബ്ബേ. നിന്റെ നൂറാനിയത്ത് എന്ന പ്രകാശം നീ ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ഇട്ടു തരണം അല്ലാഹ്. നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഇരുത്തണം അല്ലാഹ്. ഞങ്ങളുടെ മനസ്സിന് സമാധാനം നൽകണം റബ്ബേ. മരണത്തിന് മുമ്പ് ധാരാളം പ്രാവശ്യം അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനാമിലും യഖ്ലത്തിലും കാണുവാനുള്ള തൗഫീഖ് നൽകണം റബ്ബേ. മഖ്ബൂലും മബ്റൂറുമായിരിക്കുന്ന ഹജ്ജും ഉംറയും അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിൽ ചെന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തും സലാമും ചൊല്ലുവാനുള്ള തൗഫീഖ് നീ നൽകണം അല്ലാഹ്. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. ആയുസ് നീ ദീർഘമാക്കണം റബ്ബേ. അല്ലാഹുവേ, മരണം ആസന്നമായ വക്തിൽ എല്ലാവിധ മുന്നറിയിപ്പുകളും നൽകി, എല്ലാവിധ വസിയത്തുകളും നൽകി. വെള്ളിയാഴ്ച രാത്രി പകലായും കൊണ്ട് ഒളോടുകൂടി അള്ളാന്റെ ഹബീബിന്റെ സാന്നിധ്യത്തിൽ വെച്ച് ഒളോടുകൂടി കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്ത വിധത്തിൽ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളുടെ ജനാസയെ ഖബറിൽ താഴ്ത്തുന്ന രൂപത്തിൽ സ്വർഗം കൊണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അള്ളാന്റെ ഹബീബിന്റെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട് മരിക്കുവാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وعلى آله وسلم. അൽഹംദുലില്ലാ. അല്ലാഹു ഈ മജ്ലിസ് പരിപൂർണ്ണ കബൂലാക്കട്ടെ. അതുപോലെ ബഹുമാനപ്പെട്ട ഇവിടുത്തെ പ്രോഗ്രാം വന്ന് സയദി ഉസ്താദ്, സൈനി ഉസ്താദ് അടക്കം ഹനീഫ് സയദി ഉസ്താദ്, ഹഫീസ് ഉസ്താദ്, അതുപോലെ എല്ലാ ഞങ്ങളെ ഷരീഫ് സയദി ഉസ്താദ്, ഹനീഫ് മദനി ഉസ്താദ്, സയ്യിദ് ജലാൽ തങ്ങൾ, ബാക്കിയുള്ള എല്ലാ ഞങ്ങളെ ബുർദത്തെ ടീം ഇഖ്വാനിങ്ങ എല്ലാവർക്കും അല്ലാഹു തആല എല്ലാ നിലക്കുള്ള ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നിങ്ങൾക്ക് നന്ദി ചെന്നോളെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.